കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീ രാധ. മാതാജി. ജയ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ ഹരേ മംഗളൂരിലെ കൃഷ്ണ 18 മാതാജി. ഹരേ കൃഷ്ണ. ഗീതാധ്യയനത്തിലേക്ക് ഹരേ കൃഷ്ണ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं जय श्री विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद सद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण. അധ്യായം 7. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം. അതിന് മുന്നേ നമുക്ക് ഇന്നലെ അധ്യായത്തിന് ഭക്തി യോഗം തുടങ്ങാണ്. ഇന്ന് തൊട്ട് അതായത് അധ്യായം 7 മുതൽ 12 വരെ ഭക്തി യോഗമാണ്. ഭഗവത്ഗീതയിലെ ഭക്തി യോഗമാണ് ഇപ്പൊ നമ്മള് കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണേ. ഹരേ കൃഷ്ണ. ക്ലാസ് ഡിസ്റ്റർബ് ആവും. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ അധ്യായം നമ്മൾ എന്താണ് നോക്കിയത്? ഇന്നലെ 6ാമത്തെ അധ്യായം അഷ്ടാംഗ യോഗ ആയിരുന്നു. അപ്പൊ അഷ്ടാംഗ യോഗത്തിലെ 8 പടികൾ ഏതൊക്കെയാണ്? ഏതൊക്കെയായിരുന്നു? യമ നിയമ ആസനം, പ്രാണായാമം പ്രത്യാഹാരം ധാരണ. ധാരണ കഴിഞ്ഞിട്ട് സമാധി, ധ്യാന സമാധി. ധാരണ, ധ്യാന, സമാധി. ഓക്കെ, അത് മനസ്സിലായി. സന്യാസി എന്ന് ആരെയാണ് ഭഗവാൻ പറഞ്ഞു ഇന്നലെ? സന്യാസി എന്ന് പറഞ്ഞ എങ്ങനെയാണ്? എങ്ങനെ ഇരിക്കുന്നവനാണ് സന്യാസി? കർമ്മഫലങ്ങളിൽ ആസക്തി ഇല്ലാതെ സ്വന്തം കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. എങ്ങനെ ചെയ്യണം? ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതെ, അത് കടമ നിർവഹിക്കണം. എങ്ങനെ? ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ കടമ നിർവഹിക്കുന്നവനാണ് സന്യാസി എന്ന് പറഞ്ഞു. പിന്നെ കലിയുഗ അവതാരം ആരായിരുന്നു? കലിയുഗ ധർമ്മം എന്താണ്? യുഗധർമ്മം എന്താണ് കലിയുഗത്തിലെ? ഹരിനാമ കീർത്തനം. പഞ്ചതത്വ മന്ത്രം ഏതാണ്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. നാമം ജപിക്കുമ്പോ എങ്ങനെ ചെയ്യണം? നമ്മള് എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്? നമ്മളെ ഗുരുവിനെ ആദ്യം ധ്യാനിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ജപിച്ചിട്ട് നാമം ചൊല്ലണം. നാമം ജപിക്കണം. ജപിക്കുമ്പോ എങ്ങനെ ജപിക്കണം? ശ്രദ്ധയോടുകൂടിയും ചൂണ്ടുവിരല് ഉപയോഗിക്കരുത്. ഉച്ചത്തിൽ ജപിക്കണം. വേണം. നമ്മൾ ജപിക്കുന്നത് നമുക്ക് കേൾക്കണം. ആ രീതിയിൽ നമുക്ക് ജപിക്കണം. എങ്ങനെ ജപിക്കാൻ പാടില്ല? ഫോൺ നോക്കി അല്ലെങ്കിൽ മൊബൈൽ നോക്കി മൊബൈലും ഫോണൊക്കെ നോക്കി നമ്മൾ TV നോക്കിയിട്ട് പത്രം വായിച്ചുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ നാമം ജപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നാമം ജപിക്കുമ്പോ ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഗുണങ്ങൾ? മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം.
ജ്ഞാനോദയം ദുഃഖങ്ങൾ ഉണ്ടായിരിക്കും. ജ്ഞാനോദയം. ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് ഓക്കെ ഉത്കണ്ഠ ഉണ്ടായിരിക്കില്ല ഇല്ല. ജീവിതത്തില്. അതൊക്കെ പറഞ്ഞു. ഓക്കെ. നമ്മുടെ ശത്രുവും മിത്രവും ആരാണ്? കാമം അല്ല മനസ്സ്, നമ്മളെ മനസ്സാണ്. മനസ്സാണ്. അതെ. അപ്പം അർജുനൻ പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാറ്റിനെ വേണമെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷെ Control. മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായി. അപ്പൊ ഭഗവാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞു ഭഗവാൻ? ഒന്ന് പരിശീലനം, എല്ലാം ചെയ്യണം. അപ്പോൾ തന്നെ നിസ്സംഗനാണ്. പരിശീലനം. എങ്ങനെയുള്ള പരിശീലനം? യുക്തമായ പരിശീലനം. യുക്തമായ പരിശീലനം. പിന്നെ നിസ്സംഗാവസ്ഥ. നിസ്സംഗത. നിസ്സംഗത എന്ന് പറഞ്ഞ എന്താണ്? ഒന്നിലും താല്പര്യമില്ലാത്ത ഡിറ്റാച്ച്മെന്റ്. ഡിറ്റാച്ച്മെന്റ്. വിരക്തി അല്ലെങ്കിൽ വിരക്തി എന്ന് പറയും. ഡിറ്റാച്ച്മെന്റ്, വിരക്തി എന്ന് പറയും, നിസ്സംഗത. ഈ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ആർക്കൊക്കെ യോഗിയാവാൻ കഴിയില്ല? സംശയദൃഷ്ടിയോടെ കാണുന്നവർക്ക് യോഗിയാവാൻ പറ്റില്ല. അല്ല, അതല്ല പറയുന്നത്. യോഗിയാവാൻ കഴിയില്ല. പൂർണ്ണ വിശ്വാസത്തോടെ അതല്ല, യോഗി ആവാൻ ആർക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിക്കുന്നവർക്ക്, കൂടുതൽ കഴിക്കുന്നവർക്ക്, അധികം കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവന്, കുറച്ച് ഭക്ഷണം കഴിക്കുന്നവന്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നവന്, ഉറങ്ങുന്നവന് കുറച്ചുറങ്ങുന്നവന് യോഗിയാവാൻ യോഗിയാവാൻ കഴിയില്ല. പറ്റത്തില്ല. യോഗി ആവാൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? എന്താണ് സംഭവിക്കുക? നമ്മള് അടുത്ത ജന്മത്തിൽ കുറെ കാലം സുഖമായി ജീവിച്ച് ബ്രാഹ്മണൻ വീണ്ടും ഒരു ഉന്നത കുടുംബത്തിൽ ജനിക്കാൻ പറ്റും. എന്നിട്ട് ഉന്നത കുടുംബത്തിൽ ജനിക്കും. ആദ്യം എന്താണ്? അത് പുണ്യം കണ്ടിന്യൂ കൊണ്ട് നമ്മൾ ചെയ്യാൻ എവിടെ പറ്റും. പോകും? നമ്മളത് നമ്മളിപ്പോ കണ്ടിന്യൂ പകുതി ചെയ്യാൻ പറ്റും. ഉപരിലോകത്ത് പക്ഷെ അതിനു മുന്നേ എന്താണ് സംഭവിക്കുക? നമ്മൾ ഉപരിലോകത്ത് ആനന്ദം അനേക അനുഭവിച്ച് വർഷം കുറെ വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. വെളുത്ത പിന്നെ നമ്മൾ പുണ്യജന്മം. എങ്ങനെ ജനിക്കും? നമ്മളെവിടെ പുണ്യാത്മാക്കളുടെ പുണ്യാത്മാക്കളുടെ നീതിനിഷ്ഠയുള്ള ധനികരുടെ അങ്ങനെയുള്ള വീട്ടിൽ നമ്മൾ ജനിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ഉത്തമ യോഗി ആരാണെന്നാ ഭഗവാൻ പറഞ്ഞേ? ലാസ്റ്റ് ശ്ലോകം. പൂർണ്ണ വിശ്വാസത്തോടെ ഇപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലനിന്നുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന പൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അതെ, എപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും പിന്നെ എന്താണ് ഭഗവാൻ എപ്പോഴും ധ്യാനിക്കണം. ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവമായ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു. ഓക്കെ. അപ്പൊ നമുക്കിന്ന് അധ്യായം 7 ഇത് നമ്മുടെ ഭക്തിയോഗത്തിലെ അധ്യായമാണ്. ഒന്നാമത്തെ അധ്യായം. അപ്പൊ ഭക്തിയോഗത്തില് 6 അധ്യായങ്ങളുണ്ട്. 7 to 12 വരെയുള്ളത് ഭക്തിയോഗത്തിലെ അധ്യായങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് ജ്ഞാന വിജ്ഞാന യോഗം. ഇനി എല്ലാവരും മ്യൂട്ടിലിരിക്കണേ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കണേ. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, ഈ നോളജ്, നമ്മുടെ ഇൻഫർമേഷൻ എന്ന് പറയില്ലേ, അതാണ് ജ്ഞാനം. പക്ഷെ അതെപ്പോഴാണ് ഈ ജ്ഞാനം വിജ്ഞാനമാകുന്നത്? അതായത് നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ ആ ജ്ഞാനത്തെ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പ്രാക്ടിക്കൽ, അതായത് പ്രായോഗികമാക്കുമ്പോൾ മാത്രമാണ് അത് വിജ്ഞാനമായി തീരുന്നത്. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ കുറെ കേൾക്കും ഭഗവാനെ കുറിച്ച്, അത് ജ്ഞാനമായി തന്നെ ഇരിക്കുള്ളൂ. അത് നമ്മൾ വിജ്ഞാനമാക്കണമെങ്കിൽ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രായോഗികമാക്കണം. അപ്പൊ മാത്രമാണ് അത് വിജ്ഞാനമാകുന്നത്. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനും ജീവാത്മാവുമായിട്ടുള്ള ഒരു കണക്ഷൻ, ബന്ധമാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങി എന്നെ പരിപൂർണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? കേൾക്കൂ എന്ന്. തച്ഛൃണു എന്ന് പറഞ്ഞ എന്താണ്? കേൾക്കൂ. അത് ഇപ്പൊ ഭഗവാൻ പറയാൻ പോവാണ്. അപ്പൊ ആ കാര്യങ്ങൾ കേൾക്കൂ. ഏത് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്? അതായത് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എങ്ങനെയാണ് ഭഗവാനിൽ ആസക്തമായി ഭഗവാനിൽ മനസ്സോടുകൂടി, എന്താ പറയാ, മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് എങ്ങനെ? ഭഗവാൻ പറഞ്ഞില്ലേ, യുക്തമായ പരിശീലനം കൊണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ അതെങ്ങനെയാ? അത് ഭഗവാൻ ഇപ്പൊ പറഞ്ഞു തരാണ്. എങ്ങനെ? സംശയങ്ങളൊക്കെ നീങ്ങി. നമുക്ക് ജ്ഞാനം ലഭിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സിലെ സംശയങ്ങളെല്ലാം നീങ്ങുകയാണ്. കാരണം ജ്ഞാനം എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. സംശയങ്ങൾ ഇരുട്ടിനെ പോലെയാണ്. അപ്പൊ ആ ഇരുട്ടെല്ലാം നീങ്ങി നമുക്ക് വെളിച്ചം കിട്ടാണ്, നമുക്ക് ജ്ഞാനം കിട്ടുമ്പോൾ. അപ്പൊ ഭഗവാൻ പറയണേ, അത് ഞാൻ പറഞ്ഞു തരാം, എന്നിൽ നിന്ന് കേൾക്കും. എന്തുകൊണ്ട് കേൾക്കണം? കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭക്തിയുടെ സേവനം പറഞ്ഞു.
അതിൽ 9 രീതി, നവവിധ ഭക്തി പറഞ്ഞു. ശ്രവണമാണ് ആദ്യത്തെ പടി. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഭഗവാനെ കുറിച്ച് ഒരുപാട് കേൾക്കണം. ഏതൊരു വ്യക്തിയെ കുറിച്ച് നമുക്കൊരു ഇഷ്ടം തോന്നാണെങ്കിലും നമുക്ക് അവരെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ആ വ്യക്തിയെ കുറിച്ച് കേട്ടിരിക്കണം. അതേപോലെ ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് കേട്ട് കഴിഞ്ഞാൽ ഭഗവാനോട് ഒരു ആസക്തി വരും, നമുക്ക് ഭഗവാനോട് ഒരു ഇഷ്ടം വരും. പക്ഷെ ആദ്യം എന്താ വേണ്ടത്? ശ്രദ്ധ, അതായത് വിശ്വാസം ഉണ്ടായിരിക്കണം നമുക്ക് ഭഗവാനിലെ കാര്യങ്ങളിലെ, ഗുരു പറയുന്ന വാക്കുകളിലെ, ധർമ്മഗ്രന്ഥങ്ങളിലൊക്കെ ആ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും താല്പര്യം തോന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിനോട് ഇഷ്ടം തോന്നില്ല, അല്ലെ? അപ്പൊ ഈ ക്ലാസ്സിൽ തന്നെ എത്ര പേര് രജിസ്റ്റർ ചെയ്യും, പക്ഷെ 6-ാമത്തെ 7-ാമത്തെ അധ്യായം ആകുമ്പോഴത്തേക്കും എല്ലാവരും കുറഞ്ഞു വരും. അവസാനം 18 എത്തുമ്പോഴത്തേക്കും എത്ര പേരുണ്ടായിരിക്കും? എന്തുകൊണ്ടാണ്? ആ ഭഗവാനിലെ വിശ്വാസം വേണം. എന്നിട്ട് നമുക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. ആ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഭക്തിയുടെ സേവനത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുക? അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കൂടുതൽ കേട്ടുകൊണ്ടിരിക്കണം. അതാണ് ആദ്യത്തെ പടി. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, എന്നെ കുറിച്ച് കേൾക്കൂ. അങ്ങനെ അതാണ് ഭഗവാൻ പറഞ്ഞത്, പൂർണ്ണ വിശ്വാസത്തോടെ. ഭഗവാൻ പറഞ്ഞില്ലേ, ഉത്തമ യോഗി എന്ന് പറഞ്ഞ എങ്ങനെയാണ്? അവൻ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും ഭഗവാനിലെ, എപ്പോഴും ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കും, ദിവ്യമായ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് ഉത്തമ യോഗി. അങ്ങനെ ഒരു യോഗി നമുക്ക് ആവണമെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, കേൾക്കുന്നതാണ് ഫസ്റ്റ് പടി നമുക്ക് ഭഗവാനെ കുറിച്ച്. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദയന്തസ്തോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോക ഭക്തിർഭവതി നൈഷ്ഠികി. ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. എന്താ അവിടെ പറയുന്നത്? കൃഷ്ണനെ കുറിച്ച് എന്താ പറയാ, വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വൈദിക സാഹിത്യം എന്ന് പറഞ്ഞാൽ ധർമ്മഗ്രന്ഥങ്ങളിൽ എന്താണ് ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? അത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും ഒന്ന് തന്നെ ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ നമുക്കിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? ഭഗവത്ഗീത സ്വയം ഭഗവാൻ സംസാരിച്ച കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അത് കേൾക്കാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? അതൊരു പുണ്യകർമ്മമാണ്. നമ്മളിപ്പോ 1 മണിക്കൂർ ഇവിടെ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ് ഭഗവാൻ നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്, എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഭഗവാൻ പറയുന്നത്, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എന്താണ്? അത് പുണ്യകർമ്മമാണ്. വൈദിക ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് ശ്രീകൃഷ്ണനെ കുറിച്ച്, അതൊക്കെ കേൾക്കുന്നത് വളരെ പുണ്യമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ എന്താ ചെയ്യുക? നമ്മൾ എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ താല്പര്യപ്പെടുന്നത്, അപ്പൊ ഭഗവാൻ എന്താണ്? നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലെ? നമ്മുടെ ഉള്ളിൽ എന്തായിരിക്കുന്നു? പരമാത്മാവായിട്ടിരിക്കുന്നു ഭഗവാൻ. അപ്പൊ ഭഗവാന് മനസ്സിലാവും നമ്മൾ കാരണം ഭഗവാൻ എല്ലാത്തിനും സാക്ഷ്യം വഹിക്കുകയാണല്ലോ. നമുക്കിപ്പോ ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ എങ്ങനെയാ കിട്ടുന്നത്? ഭഗവാൻ ഉള്ളിലുണ്ട്. നമ്മൾ കഴിഞ്ഞ ജന്മത്തില് എന്ത് ചെയ്തു അതിനുള്ള കർമ്മഫലങ്ങൾ തരാൻ ആരാണ്? ഭഗവാനേ കഴിയുള്ളൂ. കാരണം ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ വരും ഭഗവാൻ. അടുത്ത ജന്മത്തിൽ ഞാനിപ്പോ വേറൊരു ജന്മത്തിൽ സ്വീകരിച്ചാൽ, വേറൊരു യോനിയിലേക്ക് പോയാലും ഭഗവാൻ അവിടെയും എന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോ അങ്ങനെ ഭഗവാൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതല്ലേ അർജുനനോട് പറഞ്ഞേ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയി അർജുന, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയില്ല, പക്ഷെ എനിക്കതെല്ലാം ഓർമ്മയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതേപോലെ ഭഗവാൻ എല്ലാം ഓർമ്മയുണ്ടോ? അപ്പൊ ഏതൊരാളാണ് ഭഗവാന്റെ കാര്യങ്ങളിൽ കേൾക്കാൻ താല്പര്യപ്പെടുന്നത്, അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഉള്ളിൽ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടിരുന്ന ഒരു സുഹൃത്തിനെന്ന പോലെ, സുഹൃത്ത് അല്ലെ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അവര് നമുക്ക് നല്ലതല്ലേ ചിന്തിക്കുള്ളൂ, നമ്മുടെ അഭ്യുദയ കാംക്ഷിയാണ്, നമുക്ക് വേണ്ടി നല്ലതേ ചിന്തിക്കുള്ളൂ. അപ്പൊ അതാ പറയുന്നത്, സുഹൃത്തിനെ പോലെ ഭഗവാൻ എന്ത് ചെയ്യും? പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥ കേൾക്കുന്നത് ആർക്കാണോ നിരന്തരം, അല്ലാതെ ഇന്ന് കേട്ടു പിന്നെ നമ്മൾ ഒരു 4 മാസം കഴിഞ്ഞ് കേൾക്കാം, അല്ലെങ്കിൽ അടുത്ത വർഷം കേൾക്കാം, അങ്ങനെയല്ല. നിരന്തരം കണ്ടിന്യൂറ്റി, ആ കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പൊ നിരന്തരം കേൾക്കുമ്പോൾ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? നമ്മുടെ അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ എന്ത് ചെയ്യും? പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെ പ്യൂരിഫൈ ചെയ്യാണ്. കാരണം നമ്മൾ പറഞ്ഞു, പുറത്തുനിന്ന് നമുക്ക് കുളിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും, പക്ഷേ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ശുദ്ധീകരിക്കപ്പെടുക? അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ഭഗവാന്റെ കഥകൾ കേട്ട് നമ്മൾ എന്താണ്? പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഉള്ളിലിരുന്നു കൊണ്ട്. അങ്ങനെ തന്നിൽ ഉറങ്ങി കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ എന്താണ് അതീന്ദ്രിയ ജ്ഞാനം? എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അതീന്ദ്രിയ ജ്ഞാനം തന്നെയാണ്. അപ്പൊ അതെന്താ ഇവിടെ പറയുന്നത്? ഉറങ്ങിക്കിടക്കുന്ന. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് വെച്ചാല്, ഓരോ ജീവാത്മാവിലും ഭഗവാന്റെ കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കാണ്. അത് ഉണർത്തണം. അത്ര മാത്രമേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്തുകൊണ്ടാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞു,
നമ്മുടെ പരിശുദ്ധമായ ആ ജ്ഞാനത്തെ ആവരണം ചെയ്യാണ് ഏത് കാമം. അപ്പൊ നമുക്കറിയാം ഇഹലോകത്തിലെ ശത്രുവാണ് കാമം. ആ കാമം മനുഷ്യന്മാരെ, പക്ഷി മൃഗാദികളെ, വൃക്ഷങ്ങളെ എല്ലാം കാമം ആവരണം ചെയ്യാണ്. നമ്മുടെ പരിശുദ്ധമായ ആ ഒരു ജ്ഞാനത്തെ ആവരണം ചെയ്യാണ്. അതുകൊണ്ട് എന്താണ്, നമുക്ക് മറന്നു പോവാണ്. നമ്മളിവിടെ ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ എന്താണ് 3 ഗുണങ്ങൾ. ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ ഭൂമിയിൽ വരുമ്പോഴെന്താണ് 3 ഗുണങ്ങളുണ്ടല്ലോ. ആ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നമ്മൾ വരുമ്പോ എന്താ സംഭവിക്കുന്നത്, നമ്മൾ മറന്നു പോവാണ്. നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. അംശത്തിന്റെ ജോലി എന്താണ്, ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ ആ ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഒരു അംശത്തിന്റെ ജോലി. പക്ഷെ നമ്മൾ അതിവിടെ മറന്നു പോവാണ്. അപ്പൊ അതാ പറയുന്നത്, അതിനെ ഉണർത്തണം. ഉള്ളിലുള്ള ആ ഒരു നമ്മൾ മറന്നു പോവാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിലുണ്ട്, എല്ലാവരിലും ഉണ്ട്. അതിനെ ഉണർത്തണം. അതാ പറഞ്ഞ കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് മനുഷ്യന്മാരെ കാമം ആവരണം ചെയ്തിരിക്കുന്നത്? എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? തീ പുകയെ പോലെ, തീയും തീയല്ല, പുകയും പോലെ. പുക തീയിനെ എന്ന പോലെ. ഓക്കെ തിരിഞ്ഞു പോയി. ഓക്കെ, അതെ. തീയെ പോലെ. അപ്പൊ പുക തീയിനെ എന്ന പോലെ അല്ലെ. അപ്പൊ പുക തീയിനെ, വൃക്ഷങ്ങളെ എങ്ങനെയാണ്? ഭ്രൂണത്തെ, ഗർഭാശയം ഭ്രൂണത്തെ ഭ്രൂണത്തെ പോലെ. ഓക്കെ. പക്ഷി മൃഗാദികളെ എങ്ങനെയാണ്? പിന്നെ കണ്ണാടിയിലെ പൊടി പോലെ. എല്ലാം തിരിച്ചാണ് മാതാജി പറയുന്നത്. ഓക്കെ, പൊടി കണ്ണാടിയെ എന്ന പോലെ. പൊടി കണ്ണാടിയെ പോലെ. പൊടി കണ്ണാടിയെ എന്ന പോലെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാമം നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്മാർക്ക് എന്താണ്, വളരെ കുറച്ച് പ്രയത്നം മതി. വളരെ നിസ്സാരമായിട്ടുള്ള ആ പ്രയത്നം കൊണ്ട് എന്താണ്, ആ കാമം എന്നുള്ള ആ വരണം നീങ്ങിക്കിട്ടും. അപ്പൊ നമുക്ക് എന്താണ്, ഉള്ളില് ഉറങ്ങിക്കിടക്കുന്ന ആ അതീന്ദ്രിയ ജ്ഞാനത്തെ നമുക്ക് ഉണർത്തിയെടുക്കാൻ പറ്റും. അതാണ്, അത്രയും എളുപ്പമാണ് ആർക്ക്, മനുഷ്യന്മാർക്ക്. പക്ഷെ ഇത്രയും ബുദ്ധിശക്തി മനുഷ്യന്മാർക്കേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഈ ക്ലാസ്സിൽ ഇപ്പോ നമുക്ക് പക്ഷി മൃഗാദികൾക്കൊന്നും ഇരുത്തിട്ട് പറയാൻ പറ്റില്ലല്ലോ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം. അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അതാണ് പറയുന്നത്, കോൺഷ്യസ്നെസ് അവർക്ക് അത്രയും വികസിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് ചെറിയൊരു പ്രയത്നം, നമുക്കൊരു ഭക്തന്റെ സംഘം കിട്ടുമ്പോൾ, അതായത് സജ്ജന സംസർഗം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, ജീവിതത്തിൽ ഭഗവത്ഗീത കേൾക്കുമ്പോൾ, ഭാഗവതം കേൾക്കുമ്പോൾ, ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ഉടനടി നമുക്ക് ഉണർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ഭക്തിയിൽ പെട്ടെന്ന് നമുക്ക് അഡ്വാൻസ് ആകാൻ പറ്റും. ആ സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് പെട്ടെന്നാണ് നമുക്ക് ഉയരാൻ പറ്റുക. അതാണ് പറയുന്നത് ഇവിടെ. അങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിലെ സുഹൃത്തിനെന്ന പോലെ ഭഗവാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. എന്താ പറയുന്നത്, ആയിരക്കണക്കിന് ആൾക്കാരിൽ ആരാണ്, ചിലർ കുറച്ചുപേര് മാത്രമാണ് പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുക. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ കുറിച്ച് അറിയുന്നതും ഇല്ല, എന്നെ തികച്ചും അറിയുന്നതും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ കാണുന്നത്, നമ്മള് ഒരു മാരത്തോൺ, ഈ മാരത്തോണിൽ നമുക്കറിയാം അത്ര കണക്കിന് ആൾക്കാരുണ്ടാവും അല്ലെ. അവസാനം ജയിക്കുന്നത് ആരാ അല്ലെ, ലാസ്റ്റിൽ ജയിക്കുന്നത് വളരെ കുറവല്ലേ. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ ഒരുപാട് ജീവജാലങ്ങൾ ഇവിടെ കാണുന്നുണ്ട് അല്ലെ. പക്ഷെ അതിൽ മനുഷ്യന്മാർ വളരെ കുറവാണുള്ളത്. പക്ഷെ ഈ മനുഷ്യന്മാരിൽ ഇത്രയും പേരിൽ എത്ര പേര് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യപ്പെടും അല്ലെ. ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്, ഭാഗവതം ക്ലാസ് ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് ഇഷ്ടം തോന്നും? ഇഷ്ടം തോന്നില്ല. നമ്മൾ 24 മണിക്കൂറിൽ നമ്മൾ എന്താ കൊടുക്കുന്ന ഭഗവാന് വേണ്ടി? ജസ്റ്റ് 1 മണിക്കൂർ അല്ലെ. എന്തെല്ലാം തന്നിട്ടുണ്ട് ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ എല്ലാം തന്ന ഒരു ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ താല്പര്യപ്പെടില്ല, നമുക്ക് ഇഷ്ടം തോന്നില്ല. നമുക്ക് ആ 1 മണിക്കൂർ നമുക്ക് ആ ഭഗവാന് വേണ്ടി നമ്മൾ കൊടുക്കുന്നില്ല. അതാ ഭഗവാൻ പറയുന്നത്, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അതിൽ വളരെ കുറച്ചു പേര് മാത്രം നമുക്ക് ഭഗവാന്റെ കാര്യം മനസ്സിലാക്കണം, അതിൽ പൂർണ്ണത നേടണം എന്ന് ആഗ്രഹിച്ച് ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ വളരെ കുറച്ചു പേരിൽ മാത്രമാണ് ഭഗവാൻ പറഞ്ഞ, ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതും ഇല്ല. കാരണം പരിപൂർണമായി ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെ നമുക്ക് ഒരുപാട് ജന്മം കൊണ്ട് നമ്മൾ ആർജിച്ച ആ പുണ്യം, അല്ലെങ്കിൽ ആർജിച്ച ആ സുഹൃതമാണ്, നമുക്ക് ഒരുപാട് മുൻജന്മ സുഹൃതം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് സാധാരണ ഭൗതിക ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് ഭഗവാന്റെ അതീന്ദ്രിയ കാര്യങ്ങളാണ്, അലൗകിക കാര്യങ്ങളാണ് ഭഗവാന്റെ ജ്ഞാനം. അത് നമുക്ക് നമ്മുടെ പാണ്ഡിത്യം കൊണ്ടോ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ടൊന്നും നമ്മൾ വിചാരിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുകയാണ്, ഓക്കെ എനിക്ക് ഞാൻ സ്വയം ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ എനിക്ക് ആരും ഗുരുവിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഭാഗവതം വായിച്ച് മനസ്സിലാവില്ല. കാരണം ഇത് ഭഗവാൻ പറയുന്നത്, ഏ യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. ഭഗവാൻ പറഞ്ഞു, ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എനിക്ക് ശരണം പ്രാപിക്കുന്നു അവർക്ക് ആ രീതിയിൽ മാത്രമേ ഞാൻ ഭഗവാൻ അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരിക്കണം. ഭഗവാന്റെ കരുണ ഇല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, എളുപ്പമല്ല. അത് അതീന്ദ്രിയമാണ്.
നമ്മുടെ സാധാരണമായ ഭൗതികമായ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ശ്ലോകം ബ്രഹ്മാവ് രചിച്ചതാണ് ബ്രഹ്മസംഹിത എന്ന പുസ്തകത്തില്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനുമാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്, പരംപുരുഷനായ ഭഗവാനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനാണ്. അതായത് ഇപ്പൊ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാണുന്നുണ്ടോ, ഭൗതികമായിട്ടായിക്കോട്ടെ, സ്പിരിച്വലി പിന്നെന്താ പറയാ, നമ്മള് സ്പിരിച്വലി ആധ്യാത്മികമായ എന്ത് കാണുന്നുണ്ടോ എല്ലാത്തിനും ആരാണ് കാരണം? ഭഗവാൻ തന്നെയാണ് കാരണം. അപ്പൊ അതാ പറയുന്നത്, ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പം ഉള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. എന്താ പറയുന്നത്? അതായത് ഇപ്പൊ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കാം, അല്ലെ? നമ്മളിപ്പോ നാമം ജപിക്കുമ്പോൾ കാലത്ത് എന്താ പറയാ, അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണിച്ച് നമ്മൾ നാമം ജപിക്കുകയാണ്, നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കാം. അതായത് എന്താ വെച്ചാൽ ഇത് വേറെ പണിയൊന്നുമില്ല, കാലത്ത് തൊട്ട് രാത്രി വരെ ഇവർക്ക് തന്നെ വളരെ എളുപ്പമാണല്ലോ ഭക്തി എന്നൊക്കെ മറ്റുള്ളവർ നമ്മളെ കളിയാക്കാം. പക്ഷെ അങ്ങനെ കളിയാക്കുന്നവർ എന്തുകൊണ്ട് ഈ വഴി സ്വീകരിക്കുന്നില്ല? അതാണ് ഇവിടെ പറയുന്നത്. അതായത് ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല, അഭക്തന്മാർക്ക് ഈ വഴി ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് അവർ മറ്റുള്ളവരെ കളിയാക്കുന്നു. അങ്ങനെ കളിയാക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ ഈ വഴി സ്വീകരിക്കുന്നില്ല? അവർ പറയില്ലേ വേറെ ജോലിയില്ല, ഭക്തി ചെയ്യുന്നവർക്ക് എന്താണ്, അവർക്ക് വേറെ ഒന്നും ജോലിയില്ല, വെറും നാമം ജപിച്ചിരിക്കും, ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കും, ഇത് മാത്രമാണ് അവർക്കൊരു ജോലി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് ഈ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർ ഈ വഴിക്ക് വന്നുകൂടാ? മറ്റുള്ളവരെ കളിയാക്കുന്നവർ എന്തുകൊണ്ട് ഭക്തിയുടെ വഴിക്ക് വന്നുകൂടാന്നാണ് ചോദിക്കുന്നത്. അതായത് അത്രയും എളുപ്പമാണ്, ഇതിൽ വേറെ ഒന്നും പണിയില്ല, പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നവർ എന്തുകൊണ്ട് ഈ സുഗമമായ ഈ വഴി തെരഞ്ഞെടുക്കാതെ പ്രയാസമായ അതായത് ഒരുപാട് ബുദ്ധിമുട്ടായ വഴിക്ക് നീങ്ങുന്നത് എന്തിനാ? അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ആരാണ്? ആദിപുമാനായ ഗോവിന്ദനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ആ വ്യക്തിയുടെ, അതായത് ഭഗവാന്റെ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. നമ്മൾ ഒരുപാട് മുൻജന്മ സുഹൃതം ചെയ്തിരിക്കണം, ഭഗവാന്റെ കരുണ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭഗവാന്റെ മനസ്സിലാക്കാനോ കേൾക്കാനോ അല്ല യോഗ്യത ഭഗവാൻ നമുക്ക് തരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ ഇന്നിരുന്ന് ഞാൻ മനസ്സിലാക്കും ഭഗവാനെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അത് നിരന്തരമാണത്, ഒരു ദിവസത്തെ പ്രോസസ് അല്ല, അത് നിരന്തരം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്താ പറയാ, ഭഗവത്ഗീതയിൽ 5 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് 5 വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ? പ്രകൃതി, പുരുഷൻ, ജീവാത്മാവ്, കാലം, കർമ്മം, ഇങ്ങനെ 5 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ ഭഗവാൻ 3 വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നു. എന്താണ്? പുരുഷനെ കുറിച്ച്, അതായത് ഭഗവാനെ കുറിച്ച്, പിന്നെ എന്താണ് പറയുന്നത്, നമ്മുടെ ആ ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു തരുന്നു, പിന്നെ പ്രകൃതി, ഭൗതിക പ്രകൃതിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. 3 കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരാണ് ഭൗതിക പ്രകൃതിയെ കുറിച്ച്. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ ഇവിടെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, എന്താണ് ഇതൊക്കെ? എന്താണിത്? പഞ്ചമഹാഭൂതങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്തിൽ വരും? അതും പഞ്ചഭൂതങ്ങൾ. ഇത് പഞ്ചഭൂതങ്ങളും പിന്നെ ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് പറയുന്ന ആ സൂക്ഷ്മ ഘടകങ്ങളാണിത്. അപ്പൊ ഇത് എല്ലാം ചേർന്നിട്ട് ഭഗവാൻ പറയുന്നു ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്നു. എന്താണ്? 8 കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട്? പഞ്ചമഹാഭൂതങ്ങൾ, അതായത് 5 മഹാഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതുണ്ട്. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരമുണ്ട്. അപ്പൊ ഈ 3 ഉണ്ട്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്താണ്? സൂക്ഷ്മമായതാണ്. ഇപ്പോ നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് എന്താണ്? പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ്. അതിന്റെ ഉള്ളിലുണ്ട് ഒരു ശരീരമുണ്ട്. ഏതാണത്? സൂക്ഷ്മ ശരീരം. നമ്മൾ എപ്പോഴും പറയാറുണ്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ഈ ഭൂമി, ജലം, അഗ്നി, വായു കൊണ്ട്, ആകാശം കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം എന്താണ്? അത് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടും. അപ്പൊ എന്താണ്? ആത്മാവ് പുറത്തു വരും. ആത്മാവ് പുറത്തു വരുമ്പോ എന്തുണ്ടാവും? അതിന്റെ കൂടെ സൂക്ഷ്മമായ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ആത്മാവിന്റെ കൂടെ യാത്ര ചെയ്യും. അപ്പൊ അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ ഭഗവാൻ പറയണ ഭഗവാന്റെ ഭിന്നമായ പ്രകൃതിയിൽ 8 സംഭവങ്ങളുണ്ട്.
അതെന്തൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങളും സൂക്ഷ്മമായ ഘടകങ്ങളായ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. അതാണ് പറയുന്നത്. അപ്പൊ ഭൂമി, ആപ്പോ എന്ന് പറഞ്ഞ ജലം, അനല എന്ന് പറഞ്ഞ അഗ്നി, വായു നമുക്കറിയാം അത് വായു, പിന്നെ ഖം എന്ന് പറഞ്ഞ ആകാശം. അതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് 8 സംഭവങ്ങൾ ഭഗവാൻ പറയാണ്. അപരേയമിത്തസ്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതം മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയും കൂടി ഉണ്ട്. അതെന്താണ്? താഴ്ന്ന തരം, ഈ താഴ്സന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണവ. അവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ഇപ്പൊ 8 കാര്യങ്ങൾ പറഞ്ഞു. ഭഗവാന്റെ ഭിന്ന പ്രകൃതിയിലെ 8 കാര്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ പറയണ ഇത് കൂടാതെ ഈ 8 കാര്യങ്ങൾ കൂടാതെ ഭഗവാൻ പറയണു ആ ഉത്കൃഷ്ടമായത്, അതായത് ഭഗവാൻ പറയണ ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുനനെ വിളിക്കാണ്, എനിക്ക് ഇതിന് പുറമെ എന്താണുണ്ട്? മറ്റൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. ഉത്കൃഷ്ട എന്ന് പറഞ്ഞാൽ ഉന്നതമായത്. അതാരാണ്? ജീവാത്മാവ്. അപ്പൊ 2 തരം ശക്തികൾ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ എന്താണത്? അധമ ശക്തി, അത് താഴ്ന്ന ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതി ഭഗവാന്റെ താഴ്ന്ന ശക്തിയാണ്. ജീവാത്മാവ് എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്, ഉന്നത ശക്തിയാണ്, നമ്മൾ ഉയർന്ന ശക്തിയാണ്. നമ്മൾ അത് മനസ്സിലാക്കണം ഈ 2 രീതിയിൽ. അപ്പൊ ഭഗവാൻ പറയണേ ഈ ഭൗതിക പ്രകൃതി അല്ലാതെ നമ്മുടെ എന്താണ്? ഭഗവാൻ പറയണു എന്റെ ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാക്കളുണ്ട്. ആ ജീവാത്മാക്കൾ എന്താ ചെയ്യുന്നേ? ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ, ഭഗവാൻ ഒരുപാട് വൈവിധ്യങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലെ ഈ ഭൗതിക പ്രകൃതിയിലെ. ആ വൈവിധ്യങ്ങളെ, ആ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് ഇതെല്ലാം. ആര്? നമ്മളൊക്കെ തന്നെയാണ് ഭഗവാൻ പറയുന്നത് ഉത്കൃഷ്ട ശക്തി. കാരണം എന്താണ്? നമ്മളെ എന്തുകൊണ്ട് ഭഗവാൻ ഉയർന്ന ശക്തി അല്ലെങ്കിൽ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നു? നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട്. നമ്മൾ ഗുണത്തിൽ ഒന്നാണ് ഭഗവാന്റെ. നമ്മൾ അളവിൽ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഗുണത്തിലെ ഒന്ന് അളവിൽ വ്യത്യാസം എന്നെങ്ങനെ മനസ്സിലാക്കാതെ ചൈതന്യ മഹാപ്രഭു ഒരു തത്വം കൊണ്ടുവന്നു. അതായത് അചിന്ത്യഭേദ അഭേദ തത്വ. അചിന്ത്യഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞാൽ ഗുണത്തിലൊന്നും പിന്നെ അളവിൽ വ്യത്യാസം. ഇപ്പൊ നമുക്ക് സമുദ്രത്തിലെ വെള്ളം അത് നമുക്ക് അളക്കാൻ പറ്റും. അപ്പൊ ആ വെള്ളത്തിൽ എന്താണ് ഒരു ഗുണം? സമുദ്രത്തിലെ വെള്ളത്തിന് എന്താ ഗുണം? ഉപ്പ് രസമുണ്ട് അല്ലെ? ആ വെള്ളം നമ്മളിപ്പോ കുറച്ച് നമ്മളൊരു എന്താ പറയുക ഒരു ബക്കറ്റിൽ എടുത്തു കൊണ്ടുവരുമ്പോ ആ ബക്കറ്റിലെ വെള്ളത്തിൽ ഇപ്പൊ നമുക്ക് ആ സമുദ്രത്തിന്റെ ഗുണം ഉണ്ടായിരിക്കും. സമുദ്രത്തിലെ വെള്ളത്തിന്റെ ഗുണം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നതാ. എന്തുകൊണ്ടാണ്? ആ നമ്മൾ കളക്ട് ചെയ്ത വെള്ളത്തിൽ ഉപ്പ് രസം ഉണ്ടായിരിക്കും. അപ്പൊ ഗുണത്തില് ഒന്നാണ്. പക്ഷെ നമ്മുടെ ആ കയ്യിലുള്ള ബക്കറ്റിലെ വെള്ളം നമ്മൾ പറയാൻ പറ്റില്ല ഇത് സമുദ്രമാണെന്ന്. കാരണം എന്താണ്? അളവില് വ്യത്യാസമാണ്. അതുപോലെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സോ നമ്മൾ ജീവാത്മാവ് ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്. അത് മനസ്സിലാക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഭഗവാൻ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് ഈ ജഡവസ്തുക്കൾ, അതായത് നമ്മൾ പറഞ്ഞു ഭൂമി, ആകാശം, വായു, ഇതെല്ലാം നമ്മൾ പറഞ്ഞു, ജലമെല്ലാം, ഇതൊക്കെ ജഡവസ്തുക്കളാണ്. ജഡവസ്തുക്കളേക്കാൾ ശ്രേഷ്ഠം എന്താണ് ഭഗവാൻ പറഞ്ഞത്? നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളേക്കാൾ ശ്രേഷ്ഠം മനസ്സിനേക്കാൾ ശ്രേഷ്ഠം നമ്മുടെ എന്താണ്? ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം നമ്മുടെ ആത്മാവ്. അപ്പോ ഈ ജഡവസ്തുക്കൾക്ക് തനിയെ പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. അത് തനിയെ പ്രവർത്തിക്കില്ല. അതിനെന്ത് വേണം? അതിനെ പ്രവർത്തനാശീലമാക്കണമെങ്കിൽ അവിടെ ഒരു ആത്മാവ് വേണം. അതായത് ജീവാത്മാക്കൾ വേണം. ജീവാത്മാക്കൾ ഉണ്ടെങ്കിലേ ഭൗതിക പ്രകൃതിക്ക് ആക്റ്റീവായി ഇരിക്കാൻ പറ്റുള്ളൂ. അത് പ്രവർത്തനാശീലമാകണമെങ്കിൽ നമ്മൾ വേണം, അതായത് ജീവാത്മാക്കൾ വേണം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ജീവാത്മാവ് എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ എങ്ങനെയാണുള്ളതാണ്? നമുക്ക് പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു പുറമേ കാണുന്ന ഒരു ശരീരമുണ്ട്, ഉള്ളില് ഒരു സൂക്ഷ്മ ശരീരമുണ്ട്, അതിന്റെ കൂടെ ആത്മാവുണ്ട്. അപ്പൊ ആത്മാവ് അത്ര നമുക്കറിയാം, മനസ്സിലാക്കണം. 24 മഹാതത്വങ്ങളുണ്ട്. അതിൽ നിന്നും ഉണ്ടാക്കിയതാണ് നമ്മുടെ ഈ ജീവാത്മാവ്. അപ്പോ അത്രയും ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം. അതായത് ആത്മാവ് കുടുങ്ങി കിടക്കാണ്. നമ്മുടെ ആത്മാവിനെ നമ്മൾ മോചിപ്പിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങളൊക്കെ. സൂക്ഷ്മ ശരീരം എന്താണ്, സ്ഥൂല ശരീരം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരം ഇല്ലാതാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാൻ പറ്റുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ സ്ഥൂലവും സൂക്ഷ്മവും ആയതാണ്. രണ്ടും കൂടിയിട്ടാണ് നമ്മുടെ ഈ ശരീരം നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഇപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു? നമുക്കിപ്പോ വിഷ്ണു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അറിയാം? നമുക്ക് ഒരു വിഷ്ണു എന്ന് പറയുമ്പോൾ ഒരു വിഷ്ണു മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ 9ാം അധ്യായത്തില് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ വിഷ്ണു എന്ന് പറഞ്ഞാൽ 3 വിഷ്ണു രൂപങ്ങളുണ്ട്. അതേതാണ്? അത് ശ്രീ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്ന 3 വിഷ്ണു രൂപങ്ങളുണ്ട്. അതിനെ നമ്മൾ എന്ത് പറയും? പുരുഷ അവതാരങ്ങൾ എന്ന് പറയും. പുരുഷ അവതാരങ്ങൾ എന്നും പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ അങ്ങനെയും പറയും. ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ ഏതാണ്? 3. ഫസ്റ്റ് വിഷ്ണു ഏതാണ്? കാരണോദക ഷായി വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദക ഷായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണു
ക്ഷീരോദകശായി വിഷ്ണു. ഈ 3 വിഷ്ണു ഉണ്ട്. നമുക്ക് ഇന്നേ വരെ മനസ്സിലാകാത്ത കാര്യമല്ലേ, നമ്മളൊക്കെ ഒരു വിഷ്ണു എന്ന് വിചാരിച്ചു. അല്ല, 3 വിഷ്ണു രൂപങ്ങളുണ്ട് ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ. അപ്പൊ ഉദക എന്ന് പറഞ്ഞ വെള്ളം, ഉദക എന്ന് പറഞ്ഞ ആ സമുദ്രം, സമുദ്രത്തിൽ കിടക്കുന്ന വിഷ്ണുവാണ് ഇതൊക്കെ. കാരണ എന്ന സമുദ്രത്തിൽ കിടക്കുന്ന വിഷ്ണു എന്താണ്? കാരണോദകശായി വിഷ്ണു. ഗർഭ ഉദകശായി വിഷ്ണു എന്ന് പറഞ്ഞ ആ ഗർഭോദക സാഗരത്തിൽ കിടക്കുന്ന വിഷ്ണുവാണ് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണു ക്ഷീരോദക. ക്ഷീര എന്ന് പറഞ്ഞ പാല്, പാലിന്റെ കടലിൽ, പാലിന്റെ സമുദ്രത്തിൽ കിടക്കുന്ന വിഷ്ണു എന്താണ്? ക്ഷീരോദകശായി വിഷ്ണു. ഈ വിഷ്ണുവാണ് നമ്മുടെ എല്ലാ ഹൃദയത്തിലും പരമാത്മാവായിട്ടുള്ളത്. ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ മൂന്നാമത്തെ വിഷ്ണുവാണ് എല്ലാവരുടെയും, എല്ലാ ജീവജാലങ്ങളുടെ, അതായത് 84 ലക്ഷം ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നത് ക്ഷീരോദകശായി വിഷ്ണു ആണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ 3 വിഷ്ണു, ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായ പുരുഷ അവതാരങ്ങളായ ഈ 3 വിഷ്ണുവിലൂടെയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോ ആദ്യത്തെ വിഷ്ണുവിന്റെ ജോലി എന്താണ്? ഭഗവാൻ ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്, ഓരോ വിഷ്ണുവിന് ഓരോ ജോലിയുണ്ട്. ആദ്യത്തെ വിഷ്ണു, അതായത് കാരണോദകശായി വിഷ്ണു എന്താണ് ജോലി? അതായത് ഭഗവാൻ ആ വിഷ്ണു എന്താ ചെയ്യുക? ഒരുപാട് ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കും. ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വിഷ്ണുവിന്റെ ജോലി. ആ ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞ എന്താണ്? ഇപ്പൊ നമ്മളിപ്പോ വസിക്കുന്നത് ഒരു ബ്രഹ്മാണ്ടത്തിലാണ്. അപ്പൊ ഒരു ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞ 14 ലോകങ്ങളുണ്ട്. ഒരു ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ 14 ലോകങ്ങളുണ്ട്. ഉയർന്ന ലോകം ബ്രഹ്മാവിൻ്റെതാണ്. ഏതാണ്? സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയും. അത് ഉയർന്ന ലോകം. ഇത് 14 ലോകങ്ങളുള്ള ഒരു ബ്രഹ്മാണ്ടം. അങ്ങനെ നിരവധി ഒരുപാട് ബ്രഹ്മാണ്ടങ്ങളെ ഈ കാരണോദകശായി വിഷ്ണു അത് സൃഷ്ടിക്കും. അപ്പൊ അങ്ങനെ സൃഷ്ടിച്ച ഓരോ ബ്രഹ്മാണ്ടത്തിലും എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ വിഷ്ണുവിന്റെ ജോലി എന്താണ്? ആ രണ്ടാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിലേക്ക് പോവുകയാണ്. ആര്? രണ്ടാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലേക്കും ഉൾപോകിക്കൊണ്ട് അതിൽ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് രണ്ടാമത്തെ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. പിന്നെ മൂന്നാമത്തെ വിഷ്ണുവിന്റെ ജോലി എന്താണ്? മൂന്നാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? ആ ഓരോ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലേക്ക് ചെല്ലാണ്. ഓരോ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുകയാണ് മൂന്നാമത്തെ വിഷ്ണുവിന്റെ ജോലി. ഇത് നമുക്ക് 9ാം അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഭഗവാന്റെ ശക്തികൾ ഇപ്പോ എന്താണ്? ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞ ആരാണ്? ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞ നമ്മുടെ ജീവാത്മാവ്. അധമശക്തി എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട ശക്തി ജീവാത്മാവും, ഉത്കൃഷ്ട ശക്തി എന്നും പറയും, ഉയർന്ന ശക്തി എന്നും പറയും. അല്ലെങ്കിൽ പിന്നെ ഭൗതിക പ്രകൃതിയെ നമ്മൾ അധമശക്തി, താഴ്ന്ന ശക്തി, ഇതൊക്കെ പറയും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. മത്ത പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇവിടെ ഭഗവാൻ പറയുന്നു ധനഞ്ജയ. ധനഞ്ജയ എന്ന് പറഞ്ഞാൽ ധനത്തെ ആർജിച്ചവൻ, കോൺകറർ ഓഫ് വെൽത്ത് എന്ന് പറയും നമ്മൾ. ധനഞ്ജയ, ധനത്തെ ആർജിച്ചവൻ. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യം ഇല്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഇവിടെ ഒരു ഉപമ തരുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ, നമ്മളിപ്പോ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ പരമദേവോത്തമ പുരുഷൻ എന്ന് എങ്ങനെയാ മനസ്സിലാക്കുക? ഭഗവാൻ പറയുന്ന ആൻസർ ആണ്. അതായത് എന്നേക്കാൾ മുകളിൽ ഭഗവാനിൽ എന്താ പറയാ, ശ്രേഷ്ഠമായത്, ഭഗവാനിലും ശ്രേഷ്ഠമായത് ഒന്നും തന്നെ ഇല്ല. ഭഗവാനിൽ സമമായി നിൽക്കാൻ ഏതൊന്നുമില്ല. ഭഗവാൻ എന്നേക്കാൾ ശ്രേഷ്ഠമായതൊന്നും സത്യമില്ല എന്ന് ഭഗവാൻ വിളിച്ചു പറയണം. അതായത് ഈ ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്നത്. ഒരു ഉപമ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്കിവിടെ ഒരു മുത്തുമാല കാണുന്നുണ്ട്. ഈ മുത്തുമാലയിൽ ഇത് എന്തിലാണ് കോർക്കപ്പെട്ടിരിക്കുന്നത്? ഒരു നൂലിൽ, അല്ലെ? ഒരു നൂലിലാണ് ഈ മുത്തുകളെല്ലാം കോർക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആ നൂല് നമുക്ക് കാണുന്നുണ്ടോ? കാണുന്നില്ല. പക്ഷെ എന്നാ നൂലില്ലേ? നൂലുണ്ട്. പക്ഷെ നൂല് നമുക്ക് കണ്ണിൽ കാണുന്നില്ല. എന്നാൽ ഈ മുത്തുകളൊക്കെ കോർക്കപ്പെട്ടിരിക്കുന്നത് ആ നൂലിന്മേലാണ്. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഈ ഭൗതികമായിട്ടുള്ളതും പിന്നെ ആധ്യാത്മികമായിട്ടുള്ള എല്ലാത്തിനും ഉറവിടം, സ്രോതസ് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി മൂലമാണ് എല്ലാം നിലനിൽക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഈ നൂല് പൊട്ടിയാൽ എന്താ സംഭവിക്കുക? ആ മുത്തുകളെല്ലാം ചിതറിപ്പോകും, അല്ലെ? തെറിച്ചു പോകും നൂല് പൊട്ടിക്കഴിഞ്ഞാൽ. അതുപോലെയാണ് ഭഗവാന്റെ ഒരു ശക്തി മൂലമാണ് എല്ലാം അതിൻ്റെതായ സ്ഥാനത്ത് നിലനിൽക്കുന്നത്. എങ്ങനെയാണ്? ഭഗവാന്റെ ആ ഒരു ശക്തി മൂലമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, എല്ലതും നൂലിന്മേൽ എങ്ങനെയാണ് ഈ മുത്തുകൾ കോർക്കപ്പെട്ടിരിക്കുന്നത്, അതുപോലെ സർവ്വതും എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ഈ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ആരും മ്യൂട്ട് ചെയ്തിട്ടില്ല.
8ാമത്തെ ശ്ലോകം. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദക്കേ പൗരുഷം ഋഷു. ഖേ എന്ന് പറഞ്ഞ ആകാശം. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ രസോഹം അപ്സു കൗന്തേയ. എന്താണ് പറയുന്നത്? അതായത് ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്മാരിലെ പൗരുഷവും ഞാനാകുന്നു. ഭഗവാൻ എന്താകുന്നു? ഭഗവാൻ പറയുന്നു വെള്ളത്തിലെ രുചി ഞാനാകുന്നു. ഭഗവാൻ പറയുന്നു വെള്ളത്തിലെ രുചി. വെള്ളത്തിലെ രുചി ഉണ്ടോ എന്ന് ചോദിച്ചാൽ രുചിയുണ്ട്. അപ്പൊ നമുക്കറിയാം സമുദ്രത്തിലെ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുമോ? പറ്റില്ല, കാരണം അത് ഉപ്പ് രസമാണ്. പക്ഷെ അപ്പൊ വെള്ളത്തിന് രുചിയില്ലേ? രുചിയുണ്ട്. അതുകൊണ്ടാണ് അപ്പൊ നമ്മൾ ഒരുപാട് എന്താ പറയാ സമ്മറിൽ അല്ലെങ്കിൽ വേനൽക്കാലത്ത് നമ്മൾ എന്താണ് ഒരുപാട് യാത്രയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ദാഹിച്ച് നമുക്ക് ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അതിന്റെ രുചി നമുക്ക് മനസ്സിലാകും. അപ്പൊ ഭഗവാൻ പറയുന്നു ആ രുചി ഞാനാകുന്നു. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും. ഇപ്പൊ സൂര്യനായാലും ആ പ്രകാശം എവിടുന്ന് വരുന്നു? സൂര്യനിൽ നിന്നല്ല, അത് ഭഗവാന്റെ ശക്തി മൂലമാണ് സൂര്യന് പോലും പ്രകാശം ലഭിക്കുന്നത്. അതാ പറയുന്നത് സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ അവരുടെ പ്രകാശം ഭഗവാനാകുന്നു. വേദമന്ത്രങ്ങളിലെ പ്രണവമന്ത്രം. പ്രണവം എന്ന് പറഞ്ഞ എന്താണ്? ഓം. നമ്മൾ ഓം എന്ന് പറയുന്ന മന്ത്രം ഏതാണ്? പ്രണവമാണ്. ഏതൊരു മന്ത്രം എടുത്തു നോക്കുമ്പോൾ നമുക്ക് അവിടെ എന്തുണ്ടാവും? സ്റ്റാർട്ടിങ്ങില് ഓം എന്നുണ്ടാവും. അപ്പൊ ആ ഓം എന്താണ്? ഭഗവാനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആകാശത്തിലെ ശബ്ദവും ഖം മനോർ ബുദ്ധിരേവച്ച്. അത് ഭഗവാൻ പറയുന്നു ഖം, എന്താ പറയാ, ശബ്ദഖേ പൗരുഷം ഋഷു എന്ന് പറയുന്നു. ശബ്ദഖേ, ഖേ എന്ന് പറഞ്ഞ ആകാശം, ആകാശത്തിലെ ശബ്ദം. ഓരോ പഞ്ചമഹാഭൂതങ്ങൾക്കും ഓരോ തന്മാത്രകളുണ്ട്. ശബ്ദ, സ്പർശ, രൂപ, ഗന്ധ, രുചി, അങ്ങനെയുള്ള ഓരോ തന്മാത്രകളുണ്ട് ഓരോ പഞ്ചമഹാഭൂതങ്ങൾക്ക്. അപ്പൊ അതൊക്കെ എന്താണ് ഭഗവാൻ പറയുന്നത്? അത് ഞാനാകുന്നു. ആകാശത്തിലെ ശബ്ദം ഞാനാകുന്നു. പുരുഷന്റെ പൗരുഷം. നമ്മൾ പറയില്ലേ ഒരു പുരുഷന്മാരെ നമ്മൾ കാണുമ്പോൾ അവർക്ക് പൗരുഷമുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ ആ പൗരുഷം ആരുടേതാണ്? അത് ഭഗവാന്റേതാണ്. ഭഗവാൻ പറയുന്നു പുരുഷന്മാരിലെ പൗരുഷം അത് എന്റേതാണെന്ന് ഭഗവാൻ പറയുന്നു. ബീജം മാം സർവഭൂതാനാം വിദ്ധിപാത സനാതനം ബുദ്ധിമതാമസ്മി തേജോ തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാൻ തന്നെയാണ് എന്ന് നീ അറിയണം. അപ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ വന്നു? ആ 84 ലക്ഷം ജീവജാലങ്ങൾക്ക് ആദി ബീജം ആരാണ് നൽകിയത്? അത് ശ്രീകൃഷ്ണ ഭഗവാൻ. കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണ്? പരമപുരുഷനാണ്. ഭഗവാൻ പുരുഷനാണ്. ഈ ഭൗതിക പ്രകൃതി ഒരു നമുക്ക് സ്ത്രീയെ എന്ന പോലെ അമ്മ എന്ന പോലെ നമ്മൾ കണക്കാക്കുമ്പോൾ ആ അമ്മയ്ക്ക് ആ ബീജം നൽകിയ പിതാവാരാണ്? അത് ഭഗവാനാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുൻജന്മ കർമ്മത്തിനനുസരിച്ച് ഓരോ ശരീരങ്ങളും നമ്മൾ സ്വീകരിക്കുന്നത് ഭൗതിക പ്രകൃതിയാണ് നമുക്ക് തരുന്നത് ഓരോ ശരീരവും. പക്ഷെ അതിന് ബീജം നൽകുന്നത് ആരാണ്? ആ പിതാവായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതാ പറയുന്നത് ഞാനാണ് ജീവജാലങ്ങൾക്കെല്ലാം ആദി ബീജം. ആദി ബീജം ഭഗവാനാണ് നൽകുന്നത്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. ഒരു തേജസ്വിയുടെ തേജസ്സും ഭഗവാൻ എന്താ പറയുക, ബുദ്ധിമാന്മാരുടെ ഒരു ബുദ്ധിയും എല്ലാം എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? അത് ഭഗവാനാകുന്നു. ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ് ഈ ശ്ലോകത്തില്. ये चैव सात्विका भावा राजस्तमसाश्चये मत्त एवेति तान् विद्धि नत्वं तेषु ते मयि. സാത്വികങ്ങളും രാജസികങ്ങളും താമസങ്ങളും ആയ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. അതായത് ഭഗവാൻ പറയുന്നു, അതായത് ഇപ്പൊ സത്വരജ തമോ ഗുണം നമുക്കറിയാം 3 ഗുണങ്ങളുണ്ട്. അതൊക്കെ എന്താണ്? അത് ഭഗവാന്റെ തന്നെ ആ ശക്തികളാണ്. ഭഗവാന്റെ ശക്തികളാണത്. ഭഗവാൻ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ആ 3 ഗുണങ്ങളും. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. ഭഗവാൻ പറയുന്നു ഭഗവാന്റെ തന്നെയാണ് അതെല്ലാം. ഒരർത്ഥത്തിൽ ഭഗവാൻ പറയുന്നു അതൊക്കെ ഞാനാണ്. സത്വഗുണമായാലും രജോ ഗുണമായാലും തമോ ഗുണമായാലും അതൊക്കെ ഞാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഭഗവാൻ എന്താണ്? ഭഗവാൻ അധീനനല്ല, ഭഗവാൻ ഗുണങ്ങൾക്ക് അധീപനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഒരു രാജാവ് ഒരു രാജ്യത്തിൽ നിയമങ്ങൾ കൊണ്ടുവരും. നിയമങ്ങൾ കൊണ്ടുവരുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. അതല്ലാതെ രാജാവിനെ അത് ബാധിക്കില്ല. സെയിം അതേപോലെ തന്നെ ഭഗവാൻ ഈ ഗുണങ്ങളെ സൃഷ്ടിച്ചു, അത് നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമുക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. അപ്പൊ ഭഗവാൻ നമുക്ക് എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതായത് നമുക്ക് സത്വഗുണത്തിൽ ഇരിക്കണോ,
രജോ ഗുണത്തിലിരിക്കണോ തമോ ഗുണത്തിലിരിക്കണോ എന്നുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ നമുക്ക് ചൂസ് ചെയ്യാം ഏത് വേണം എന്നുള്ളത്. ആ ഒരു ചോയ്സ് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോ സത്വ രജോ തമോ ഗുണത്തിൽ നമ്മൾ ഏതാണോ ചോയ്സ് എടുക്കുന്നത്, നമ്മൾ ഏതാണോ തിരഞ്ഞെടുക്കുന്നത്, പിന്നീട് അതിൻ്റെതായ കോൺസിക്വൻസ് എന്ന് പറയും, അതിൻ്റെതായ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ ഭഗവാൻ നമുക്കൊരു അല്പ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗം പെടുത്താൻ പാടില്ല. അതായത് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം ആ സ്വാതന്ത്ര്യത്തെ. നമ്മൾ എന്താ പറയാ, ഭഗവാന്റെ കാര്യത്തിൽ നിൽക്കണോ, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണോ, ഭക്തിയിൽ മുന്നോട്ട് പോകണോ, അതോ വേണ്ട ഞാൻ ഭൗതികതയിൽ തന്നെ നിൽക്കണോ, വീണ്ടും വീണ്ടും ഇവിടെ ജനന മരണ ചക്രത്തിൽ തന്നെ വന്ന് ഞാൻ പെടണോ, അതെല്ലാം നമുക്കുള്ള സ്വാതന്ത്ര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്, 3 ഗുണങ്ങളെ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഏതിന്റെയും അധീനനല്ല. ഭഗവാൻ എല്ലാത്തിന്റെയും അധീപനാണ്. ഭഗവാൻ പരമനിയന്താവ്. നമുക്ക് മനസ്സിലായില്ലേ? ഭോക്താറാം യജ്ഞ തപസ്സാം, അതിൽ നമ്മൾ കണ്ടു സർവ്വ യജ്ഞങ്ങളുടെ തപസ്സിന്റെ ഒക്കെ ഭഗവാൻ അധീപനാണ്, ഭോക്താവാണ് ഭഗവാൻ. എല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നു, ഞാൻ അധീനനല്ല, ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല. ഭൗതിക ഗുണങ്ങൾക്കും ഭഗവാൻ അധീനനല്ല. മറിച്ച് എന്താണ്, അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. എല്ലാത്തിനും ഉറവിടമാരാണ്, സ്രോതസ് ആരാണ്? ഭഗവാൻ. ഭഗവാനിൽ നിന്ന് വന്നതാണ് ആ ഗുണങ്ങളൊക്കെ. ഭഗവാൻ അതിന്റെയൊക്കെ കൺട്രോളറാണ്, സുപ്രീം കൺട്രോളർ എന്ന് പറയും നമ്മൾ, അധിപനാണ്. ദൈവീ ഹേഷ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്കത് നിഷ്പ്രയാസം സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. നമ്മൾ ഓരോരുത്തരും ഓർക്കണം. അതായത് നമ്മളിപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞു. ഇവിടെ 3 ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ഗുണത്തിൽ നമ്മൾ ഉണ്ടായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ ബന്ധിപ്പിച്ചു വെക്കുകയാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയണ എന്റെ 3 ഗുണങ്ങളും ദിവ്യ ശക്തിയാണ്. അത് ഭഗവാന്റേതാണ് ആ ഗുണങ്ങൾ. അപ്പൊ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ് ഭഗവാന്റെ എല്ലാം. അപ്പൊ ആ ശക്തികൾ ഭഗവാന്റെ ആയതുകൊണ്ട് തന്നെ നമുക്കതിനെ മറികടക്കാൻ സാധ്യമല്ല. ഭഗവാൻ പറയുന്നത് എളുപ്പമല്ല. പക്ഷെ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നു. അതായത് ഒരു രീതിയിൽ ഒരു വഴി പറഞ്ഞു തരുന്നു ഭഗവാൻ. എങ്ങനെയാണ്? അതായത് എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്കത് നിഷ്പ്രയാസം സാധിക്കും. ഇപ്പോ ഭവസാഗരം എന്ന് പറയും. അതായത് ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു വ്യക്തി മുങ്ങാണല്ലേ, വെള്ളത്തിൽ മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും ഇരിക്കുകയാണ്. പക്ഷെ ഇതെന്താണിത്? ഭവസാഗരം. അതായത് ഭവ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ 4 രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ ഭവ എന്ന ഭൗതിക പ്രപഞ്ചത്തിലെ ജന്മ മൃത്യു ജര വ്യാധി. ജന്മ മൃത്യു ജര വ്യാധി എന്നുള്ള ആ 4 ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു മരിക്കുന്നു. അപ്പൊ ഈ ഒരു ചക്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ കരകയറ്റണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ, ഭഗവാൻ എന്താ പറയാ, ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ ശരണം പ്രാപിക്കണം. ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ ഉടനടി വരും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ശരണം പ്രാപിച്ച് കായ വാച മനസ്സ, അതായത് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ഉടനടി ഭഗവാൻ നമ്മളെ വന്ന് ഈ ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. അതാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാതെ അത് സാധ്യമല്ല. കാരണം ഭഗവാന്റെ 3 ശക്തികളും വളരെ എന്താ പറയാ, നിഷ്പ്രയാസം സാധിക്കണമെങ്കിൽ ശരണം പ്രാപിക്കണം, അല്ലെങ്കിൽ അത് എളുപ്പമല്ല എന്ന് ഭഗവാൻ സ്വയം പറയാണ്. ഇപ്പൊ 15ഉം 16 ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? അതായത് ഭഗവാൻ പറയാണ്, 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരില്ല. അവർ ഒരിക്കലും വരില്ല. ആരാണ് അത്? 15ാം ശ്ലോകത്തിൽ പറയുന്നു. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരും. ആരാണ്? നമുക്ക് നോക്കാം. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തെ നരാധമഃ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃത എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ദുഷ്കൃത എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാര്. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ ആൾക്കാർ എന്താണ്? എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 രീതിയിലുള്ള ആൾക്കാര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ അത് ഓരോന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ മൂഢന്മാർ. ആദ്യത്തെ എന്താ പറയുന്നത് ഭഗവാൻ? മൂഢന്മാർ. അതായത് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്ന് അവർക്ക് ആ ചിന്താഗതിയിലുള്ള ആൾക്കാരാണ്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പൊ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് എന്താണ്? കഴുതയാണ് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. എന്താ പറയുന്നത് ഇതില്? മൂഢന്മാർ, അതായത് വിഡ്ഢികൾ എന്ന് പറയില്ലേ നമ്മള്, ഫൂൾസ് എന്ന് പറയും. ഫൂൾസ് എന്നും പറയാ, വിഡ്ഢികൾ എന്നും പറയാം. അതാണ് ഇവിടെ പറയുന്നത്. അതായത്
ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ. ഇപ്പൊ ഭാരം ചുമക്കുന്ന മൃഗം ഏതാണ്? കഴുത. നമുക്കറിയാം ഈ കഴുതയുടെ പുറത്ത് എന്താണ്, എത്ര ഭാരം ചുമക്കുന്ന പണി കഴുതയ്ക്ക് കൊടുത്താലും കഴുത അതൊക്കെ സഹിച്ചുകൊണ്ട് ഇങ്ങനെ പണിയെടുത്തോളും. എന്നിട്ട് ഇപ്പൊ കഴുതയ്ക്ക് എന്താണ്, അതൊക്കെ എന്തിനു ചെയ്യുന്നു? ആ യജമാനൻ, ആ മാസ്റ്റർ എന്ന് പറയുന്നത്, ആ യജമാനൻ എത്ര അധികം ഭാരം കൊടുത്താലും ആ കഴുത ചുമന്ന് നടക്കും. എന്നിട്ട് എന്തിനാണ്? ഒരു പിടി പുല്ലിന് വേണ്ടിയിട്ട്, അല്ലെ? ആ ഒരു ഇത്തിരി പുല്ലിന് വേണ്ടിയിട്ട് അതിങ്ങനെ ഭാരം ചുമന്ന് നടക്കും. യജമാനൻ അതിനെ കെട്ടിയിട്ടില്ലെങ്കിലും ആ കഴുത എവിടെയും പോകുന്നില്ല. കാരണം അതെന്താണ്, പുല്ല് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അത് പോകില്ല. അത് ആ യജമാനൻ തരുന്ന ആ പുല്ലിന് വേണ്ടിയിട്ട് തന്നെ അവിടെ തന്നെ നിൽക്കും. അതുപോലെ പണിയും എടുക്കും. എന്ത് പണി കൊടുത്താലും ഭാരം ചുമക്കുന്ന പണി അത് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, ചില മനുഷ്യന്മാർ ഇങ്ങനെയുണ്ട്, വിഡ്ഢികൾ ഇങ്ങനെയുണ്ട്, മൂഢന്മാർ, അതായത് വിഡ്ഢികൾ അല്ലെങ്കിൽ ഫൂൾസ് എന്ന് പറയും. അവരെങ്ങനെയാന്ന് വെച്ചാല് ഒരുപാട് കാലത്ത് തൊട്ട് വൈകിട്ട് വരെ പണിയെടുക്കുക. അതായത് ഓവർനൈറ്റ് ഒക്കെ ചെയ്യും, നമ്മൾ ഓവർ ടൈം ചെയ്യും. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും? ഓവർ ടൈം എന്തുകൊണ്ട് നമ്മൾ ചെയ്യും? ഒരുപാട് കാശ് നമുക്ക് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട് ഈ പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം എന്തുകൊണ്ട് വരുന്നു? അതായത് നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ, നമുക്ക് ഭൗതികമായിട്ട് സെൻസ് എൻജോയ്മെന്റ് എന്ന് പറയും. നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം. നമുക്ക് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ എന്താണ്, നമ്മൾ കഠിന അധ്വാനം ചെയ്യും. കാലത്ത് തൊട്ട് വൈകിട്ട് വരെ നമ്മൾ ഭഗവാനെ ഓർക്കാനോ നമ്മുടെ ആത്മാവിനെ എങ്ങനെ ഉയർത്തണം, നമ്മുടെ ആത്മാവിനെ എങ്ങനെ ഉയർത്താനുള്ള വഴി എന്താ, അതൊന്നും ചിന്തിക്കില്ല. പക്ഷെ പണം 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 എന്നുള്ള ആ ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. എന്നിട്ട് എന്താണ്, ആ പണം കിട്ടുമ്പോ എന്താണ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കില്ല, ഭഗവാന്റെ സേവനത്തിന് നമ്മൾ നിയോഗിക്കില്ല അതിനെ. അത് മുഴുവനും നമുക്ക് വേണ്ടിയിട്ട്. കാരണം ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ കഷ്ടപ്പെടുന്നു, അതെനിക്ക് വേണം, അത് എൻജോയ്മെന്റ് എനിക്ക് വേണം. അതാണ് ആ ഒരു ചിന്താഗതിയിലുള്ള ആൾക്കാരാണ് മൂഢന്മാർ. നമ്മൾ പറഞ്ഞു ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച ധരേ പ്രേമനാമ, കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. അത് ആദ്യത്തെ പറഞ്ഞത് ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരേ ബലിക്കാമ. അതായത് സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തിക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്നവൻ എന്താണ്, അവൻ പ്രേമമല്ല ഭഗവാനോട്, അവൻ ഒട്ടും പ്രേമമില്ല. അവൻ എന്താണ്, കാമം. അതായത് എന്റെ പണം എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഈ ഭൗതിക പ്രപഞ്ചം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്നുള്ള ചിന്താഗതിയിലാണ് ഇദ്ദേഹം ജീവിക്കുക. അതാണിത് പറയുന്നത്. ആദ്യത്തെ പറയുന്നത് മൂഢന്മാര്, അവരൊരിക്കലും ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നരാധമന്മാർ, അധമന്മാർ, അതായത് നര എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ, അതിൽ അധമന്മാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും താണ ലെവലിലിരിക്കുന്ന ആൾക്കാർ, അതായത് ചിന്താഗതിയിലാണ് പറയുന്നത്. നരാധമന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്, നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്നാൽ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് അധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അതാ പറയുന്നത്. ഇപ്പൊ നമുക്കൊരു ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഭാഗവതം ശ്രവണം ഉണ്ട്, നമുക്കത് അറ്റൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യമില്ല, അവർ ചിന്തിക്കുന്നില്ല, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് വയസ്സായിട്ട് ചിന്തിക്കുക ഇതിനെക്കുറിച്ച് എന്നെല്ലാം ചിന്തിക്കും. പക്ഷേ നമുക്ക് വയസ്സായിട്ട് നമുക്ക് ഇതൊക്കെ കേൾക്കാനുള്ള അവസരം ഭഗവാൻ തരണം എന്നില്ല. കാരണം ഭഗവാൻ നമുക്കതാ പറഞ്ഞേ, മുൻജന്മ സുഹൃതം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ അവസരങ്ങൾ വരുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക്. ഭഗവത്ഗീത ശ്രവണം ചെയ്യാനും ഭാഗവതം ശ്രവണം ചെയ്യാനും ഒക്കെ ഒരു അവസരം ഭഗവാൻ നൽകും. പക്ഷേ ആ നിർഭാഗ്യം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അത് തട്ടിക്കളയും. ആ ഒരു ഭാഗ്യത്തെ നമ്മൾ കാണാതിരിക്കുക, അല്ലെങ്കിൽ അതിനെ അവഗണിക്കും നമ്മൾ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഈ ജന്മത്തിൽ പിന്നെ ആ ഭാഗ്യം കിട്ടിയെന്നും വരില്ല. അപ്പൊ പിന്നെ ഇനി വീണ്ടും വീണ്ടും അടുത്ത ജന്മം നമ്മൾ ഇങ്ങനെ ജനിച്ചു മരിച്ചു ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇനി ഏത് കാലത്ത് നമുക്ക് ഭഗവാന്റെ ആ ഭക്തി കിട്ടാനുള്ള യോഗ്യത ഉണ്ടാവും അത് നമുക്കറിയില്ല. അപ്പൊ നമ്മളത് പാഴാക്കി കളയാൻ പാടില്ല. മനുഷ്യജന്മം കിട്ടി, ഭഗവാന്റെ കരുണ മൂലം നമുക്കൊരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ഭക്തന്റെ സംഘം കിട്ടി, അങ്ങനെ എങ്ങനെയോ നമുക്ക് ഭഗവാന്റെ കാര്യം കേൾക്കാനുള്ള ഒരു അവസരം കിട്ടി, അത് നമ്മൾ ഉപയോഗിക്കണം. അതാ പറയുന്നത്. അധമന്മാർ എത്ര നമ്മൾ അതായത് താഴ്ന്ന ലെവലിലായാലും നമുക്ക് എന്താണ്, ഭഗവാന്റെ ഒരു കാര്യം കേട്ടത് കൊണ്ട് മാത്രം തന്നെ നമുക്ക് മുക്തി നേടാൻ പറ്റും. അത് ഭാഗവതത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ അതിലുണ്ട്, ഒരുപാട് കഥകളുണ്ട്. ഇപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എങ്കിലും നിർഭാഗ്യം കൊണ്ട് നമ്മൾ അതിനെ ചെവി കൊള്ളില്ല, നമ്മൾ അതായത് കേൾക്കില്ല, നമ്മൾ അതിനെ വിസമ്മതിക്കും, നമ്മൾ അതിലൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. അതാണ് നരാധമന്മാർ. ഭഗവാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും എന്റെ അടുത്തേക്ക് വരില്ല. പിന്നെയാണ് ദുഷ്കൃതികൾ. അവരെങ്ങനെയാണ്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അതായത് അവർക്ക് ജ്ഞാനമുണ്ട്, പക്ഷെ അതെന്താണ്, മായാദേവി അപഹരിച്ചിരിക്കുകയാണ്. മായാദേവി ആരാണ്? നമ്മൾ 3 ശക്തികൾ പറഞ്ഞു അല്ലെ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി ആരാണ്? ഭഗവാന്റെ യോഗമായ. അന്തരംഗ ശക്തിയെ നമ്മൾ ഭഗവാന്റെ യോഗമായ എന്ന് പറയും. ബഹിരംഗ ശക്തി എന്താണ്? മഹാമായ. അതാണ് ഈ ദുർഗാദേവി, അതിന്റെ സൂപ്പറിൻറ്റൻഡന്റ് എന്ന് നമ്മൾ പറയും. അതായത് ആ ഒരു എന്താ പറയാ, സൂപ്പർവിഷൻ നടത്തുന്ന ആള്, മേൽനോട്ടത്തിന്റെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള ആളാണ് ദുർഗാദേവി. നമ്മൾ ദുർഗാദേവിയെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ ദുർഗാദേവിയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ
ഇൻചാർജ്, അതൊക്കെ നോക്കി നടത്തുന്നത് മായാദേവിയാണ്. അപ്പൊ അതാ പറയുന്നത് അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. പക്ഷെ എന്താ കാര്യം? ആ ജ്ഞാനത്തെ ഈ മായാദേവി എന്താണ്? മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ എന്താ പറയാ, അവരാർജിച്ച ആ ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കിപ്പോ ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ, എത്ര ജ്ഞാനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ആ ജ്ഞാനം എല്ലാം വേസ്റ്റ് ആണ്. കാരണം അത് ഈ ജന്മത്തിലെ കണക്കോട്, അത് നമ്മുടെ ഈ ജന്മത്തിലെ ദേഹം അവസാനിപ്പിക്കുമ്പോൾ എല്ലാം അത് തീർന്നു, കണക്കെല്ലാം തീർന്നു. പക്ഷെ അത് മുന്നോട്ട് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ആ ജ്ഞാനമെല്ലാം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ എന്താണ്, ഈ ഭൗതിക പ്രകൃതിയായ മായാദേവി എന്ത് ചെയ്യും? ആ ജ്ഞാനമെല്ലാം അവള് അപഹരിക്കും. അപഹരിച്ചിട്ട് എന്താണ്, നമ്മളെ ഈ 3 ഗുണങ്ങളിലെ കുടുക്കി വെക്കും. അതായത് നമ്മളെ മോഹിപ്പിച്ചു വെക്കും. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തും എന്താ പറയാ, ഭൗതിക പ്രപഞ്ചം വളരെ എന്താ പറയാ അട്രാക്റ്റീവ് ആണ്. നമുക്ക് അത് കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഉദ്ദേശം നമ്മൾ മറന്നുപോകും. നമ്മൾ മനുഷ്യനായി ജനിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, മരിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ആ ചോദ്യങ്ങളൊന്നും നമുക്ക് വരില്ല. നമ്മളത് കണക്കാക്കില്ല. അപ്പൊ നമ്മൾ മായയിൽ പെട്ടുപോകും. അതാണ് പറയുന്നത്, മായാശക്തി അവരെ വഴി തെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവരെന്താണ്? മായാദേവിയുടെ പിടിയിൽ. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ ജീവാത്മാവാണ്. നമ്മളെപ്പോഴും ഭഗവാന്റെ നിത്യദാസൻ എന്ന രീതിയിൽ വേണം പ്രവർത്തിക്കാൻ. അതായത് ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. നമ്മുടെ സ്വരൂപം, കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് പറയും. അതെന്താണ്? ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മിക ബാധ്യത. പക്ഷെ നമ്മൾ അത് മറന്ന് എന്ത് ചെയ്യും? നമ്മളിപ്പോ ഒന്നുകിൽ ഭഗവാനെ സേവനം അനുഷ്ഠിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ മായാദേവിക്ക് സേവനം അനുഷ്ഠിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കും ഈ ഭൂമിയിൽ. പക്ഷെ ഭഗവാന് സേവനം അനുഷ്ഠിച്ചാൽ എന്താണ്? നമുക്ക് മുക്തി ലഭിക്കും. അതാണ് പറയുന്നത്. അപ്പൊ അവര് അനുസരിക്കാതിരിക്കും. ഇത് മായാദേവി കൺട്രോളിൽ പിടിക്കുകയാണ് അവരെ. അതിനുള്ള ഉദാഹരണം ആരെയാണ് കൊടുക്കുന്നത്? അതായത് തത്വചിന്തകർ, കവികൾ, സാഹിത്യക്കാർ, പിന്നെ ശാസ്ത്രജ്ഞന്മാർ. കാരണം ഇവർക്കൊക്കെ ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. പക്ഷെ ഈ ജ്ഞാനം കൊണ്ട് അവര് ഭഗവാനിലേക്ക് അടുക്കുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞ എന്താണ്? നിരീശ്വരവാദികൾ. അത് അവരെയാണ് പറയുന്നത് ആസുര സ്വഭാവികൾ. അതായത് ആസുരം ഭാവമാശ്രിതർ. 4ാമത്തെ ദുഷ്കൃതികൾ, ഇവർ തികച്ചും നാസ്തികരാണ്. നാസ്തികർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാരാണ് നാസ്തികർ. അവരാണ് ആസുരം ഭാവമാശ്രിതാഹ. ഇനിയിപ്പോ ഭഗവാൻ പറയാണ് 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരും. ആരാണ്? ചതുർവിധ ഭജന്തെ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാതി ജ്ഞാനീച ഭരതർഷഭ. സുകൃത്തിന നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ദുഷ്കൃത്തിന എന്ന് പറഞ്ഞ ദുഷ്കർമ്മങ്ങൾ ചെയ്ത ആൾക്കാര്. സുകൃത്തിന, അവര് സുഹൃതം ചെയ്ത വ്യക്തികളാണ്. ആ 4 പേരും ഭഗവാന്റെ അടുത്തേക്ക് വരും. ആരൊക്കെയാണ്? ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരാണ് 4? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 ഏതാണ്? ദുഃഖിതൻ ആദ്യത്തെ, സെക്കൻഡ് ധനകാംക്ഷി, 3ാമത്തെ ജിജ്ഞാസു, 4ാമത്തെ ജ്ഞാനി. ഈ 4 പേരാണ് ഭഗവാന്റെ അടുത്തേക്ക് വരിക. അപ്പൊ അവർക്ക് ഒരു ഉദാഹരണം കൊടുത്തിരിക്കുകയാണ് ഭഗവാനോട്. നമുക്ക് ഉദാഹരണങ്ങൾ മനസ്സിലാക്കാം. ഏതൊക്കെയാ? ഇപ്പൊ ഈ ചിത്രത്തില് ആരാ കാണുന്നത്? നമ്മൾ ആദ്യത്തെ ചിത്രം കാണാം. ഇത് ഗജേന്ദ്ര മോക്ഷം എന്നുള്ള ഭാഗവതത്തിലെ കഥയാണ്. ഗജേന്ദ്ര മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗജേന്ദ്ര മോക്ഷം എന്ന് പറഞ്ഞാൽ ഈ ആന കാണുന്നുണ്ടല്ലോ നമ്മള്, ഈ ആനയായിരുന്നു കഴിഞ്ഞ ജന്മത്തിലെ രാജാവായിരുന്നു. ഇന്ദ്രദ്യുമ്ന എന്ന രാജാവായിരുന്നു. ആ രാജാവ് എന്തും സംഭവിച്ചു? ആ രാജാവ് ഒരു ദിവസം തപസ് ചെയ്യായിരുന്നു. അതായത് മെഡിറ്റേഷൻ ചെയ്യാണ്. ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് എന്താണ്, അവിടെ അഗസ്ത്യ മുനി വരികയാണ്. അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മുടെ നമ്മളെക്കാൾ വയസ്സിന് മുതിർന്നവർ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. അവരെ ആദരവോടെ നമ്മൾ അവരെ ബഹുമാനിക്കണം. പക്ഷെ ഇദ്ദേഹം മനസ്സിലായില്ല, ഈ രാജാവിന് മനസ്സിലായില്ല അവിടെ അഗസ്ത്യ മുനി വന്നു. അപ്പൊ ഇദ്ദേഹം കണ്ണടച്ച് തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടുന്ന ആ രീതിയിൽ ആദരവോടെ ബഹുമാനം കൊടുത്തില്ല. അപ്പൊ എന്താ സംഭവിച്ചേ? അഗസ്ത്യ മുനിക്ക് ദേഷ്യം വരികയാണ്. അപ്പൊ അഗസ്ത്യ മുനി പറഞ്ഞു, നീ എല്ലാം മതിമറന്ന ഒരു ആനയെ പോലെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നീ ആനയായി പോ എന്ന് പറഞ്ഞു. അങ്ങനെ ആനയായി പോട്ടെ നീ എന്നും പറഞ്ഞ് ശപിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് ഒരു ആനയായി മാറുന്നതാണ്. ഇവിടെ ഈ മുതല കാണുന്നുണ്ട്. ഈ മുതല എന്താന്ന് പറഞ്ഞാൽ ഒരു ഗന്ധർവനായിരുന്നു. ഉഹു എന്ന് പറഞ്ഞ ഒരു ഗന്ധർവനായിരുന്നു. അപ്പൊ ഈ ഗന്ധർവനായിരിക്കുമ്പോ എന്താണ്, ഭൂമിയിലേക്ക് വരുമ്പോ കുളത്തിൽ എന്തായിരുന്നു ചെയ്യുന്നത്? ആ കുളത്തിലൊക്കെ ഇറങ്ങി എന്ത് ചെയ്തു? ആ വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് എന്ത് ചെയ്യാണ്? അവിടെ ഒരു നമ്മുടെ സന്യാസി, ഒരു മുനി, എന്താ പറയാ, മുനി എന്താണ് സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ ഗന്ധർവൻ ഒരു തമാശ എന്ന പോലെ
ആ മുനിയുടെ എന്താണ് കാല് പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോയിട്ട് കാല് പിടിച്ച് ഇങ്ങനെ വലിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോ ആ മുനിക്ക് വളരെയധികം ദേഷ്യം വരാണ്. അതായത് ആ ഒരു തമാശ എന്ന നിലയിൽ ചെയ്തതാണ്. പക്ഷെ ആ മുനിക്ക് ദേഷ്യം വരുമ്പോ എന്ത് ചെയ്തു? നിനക്ക് വെള്ളത്തിന്റെ അടിയിലിരുന്ന് മറ്റുള്ളവരുടെ കാല് പിടിക്കാനാണ് താല്പര്യമെങ്കിൽ നീ ഒരു മുതലയായി മാറിക്കോ എന്നും പറഞ്ഞ് അങ്ങനെ ശപിക്കുകയാണ്. അപ്പൊ ഈ രണ്ടുപേരും ശാപമേറ്റ ആൾക്കാരാണ്. അപ്പൊ ഇവരെന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ ഗജേന്ദ്രനായ രാജാവ് ആ ഭാര്യയും മക്കളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ നടക്കുകയാണ്. പക്ഷെ ആ സമയത്ത് വെള്ളം ദാഹിക്കുകയാണ് ഇവർക്ക്. വെള്ളം ദാഹിക്കുമ്പോൾ ഒരു കുളത്തിന്റെ അടുത്തേക്ക് വരും. ആ കുളത്തിന്റെ അടുത്തേക്ക് വന്നുമ്പോ എല്ലാവരും വെള്ളം കുടിച്ച് കരയിലേക്ക് പോകും. പക്ഷെ ഈ ഇന്ദ്രദ്യുമ്ന രാജാവ് ആനയുടെ ശരീരത്തിലാണ്. പക്ഷെ അതെന്താണ്, മതി മറന്ന് അവിടെ ആസ്വദിച്ചിരിക്കുകയാണ്, വെള്ളത്തിൽ തന്നെ ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ എന്താണ്, അടിയിൽ കൂടെ ആര് വരുന്നു? ആ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ആരാ വരുന്നേ? ആ ഉഹു എന്ന ഗന്ധർവൻ വരുന്നു. ആ വന്ന് ആനയുടെ കാല് പിടിക്കുകയാണ്. അപ്പൊ വെള്ളത്തിൽ സ്ട്രോങ് ആരാണ്? മുതലയാണ്. ആന എത്ര എന്താ പറയാ സ്ട്രോങ് ആയാലും പക്ഷെ വെള്ളത്തിൽ മുതലയാണ് സ്ട്രോങ്. അപ്പൊ ഈ വെള്ളത്തിൽ വന്ന് കാല് പിടിച്ച് മുതല എന്താ പറയുന്ന ആനയുടെ കാല് ഒട്ടും വിടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ പക്ഷെ എത്രയായാലും നമ്മൾ പറഞ്ഞു നേഹാഭിക്രമനാശോസ്തി, നമ്മൾ മുൻജന്മത്തിൽ എന്ത് കർമ്മം ചെയ്തിട്ടുണ്ടോ ഭഗവാന്റെ, അതൊക്കെ നമുക്ക് ഭഗവാൻ ആ ഒരു അക്കൗണ്ട് പെർമനന്റ് ആണ്. അത് നമുക്ക് ആ ഓർമ്മശക്തി ഭഗവാൻ തരും. അപ്പൊ ഈ ആനയുടെ ശരീരത്തിലുള്ള ആ രാജാവിന് എന്താണ് സംഭവിക്കുക? ഒരുപാട് കാലം ഇതിങ്ങനെ നടക്കാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ യുദ്ധം. ആ സമയത്ത് എന്താണ്, വേദന സഹിക്കാൻ പറ്റാതെ ഈ ആന എന്ത് ചെയ്യും? ഇന്ദ്രദ്യുമ്നൻ എന്ന ആന ഭഗവാനെ വിളിക്കുകയാണ്. അവിടെ തൊട്ടടുത്ത് എന്താണ് ഒരു താമരപ്പൂവുണ്ട്. ആ താമരപ്പൂവിനെ തുമ്പിക്കൈയിലെടുത്ത് മുകളിലേക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സമർപ്പിച്ച് എന്താണ്, അതാണ് ഗജേന്ദ്ര സ്തുതി എന്ന് നമ്മൾ പറയും. ഭാഗവതത്തിലെ ഗജേന്ദ്ര സ്തുതി ഉണ്ട്. ആ ഗജേന്ദ്ര സ്തുതി പാടാണ്, ഭഗവാന് വേണ്ടിയിട്ട് സ്തുതിക്കുകയാണ്. അങ്ങനെ സ്തുതിക്കുന്ന നേരം കൊണ്ട് എന്താണ്, ഭഗവാൻ വിഷ്ണു ഗരുഡന്റെ പുറത്തേറി ദേ വരുന്നു, വന്ന് ആ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കാണ്. അതാണ് ഗജേന്ദ്ര മോക്ഷം. ആ വന്നു എന്താണ്, ഉടനടി സുദർശന ചക്രത്തിൽ ആ മുതലയെ ശിരച്ഛേദനം ചെയ്യാണ്. അങ്ങനെ രണ്ടുപേർക്കും കൂടി ഒരേ സമയത്ത് മോക്ഷം കിട്ടാണ്. അവിടെ ഗജേന്ദ്രനും ഗന്ധർവനും കൂടിയിട്ട് മോക്ഷം കിട്ടാണ്. അപ്പോ ഇവര് രണ്ടുപേരും ദുഃഖത്തിലാണ്. ഗജേന്ദ്രൻ എന്താണ്, ദുഃഖത്തിലാണ് ഭഗവാനെ വിളിച്ചത്, അതാണ് ദുഃഖിതൻ. രണ്ടാമത്തേത് ദ്രൗപദി എന്താണ്, അതും ദുഃഖത്തിലാണ്. ദ്രൗപദി ആരെയാ വിളിച്ച? ഭഗവാനെ ദുഃഖത്തിലാണ് വിളിച്ചത്. എങ്ങനെയാണ് ആ ദ്രൗപദിക്ക് എന്താ സംഭവിക്കുക? ആ ഒരു സഭയിൽ എന്താണ്, എല്ലാവരും ഇരിക്കെ ദ്രൗപദിയെ വസ്ത്രാപഹരണം ചെയ്യുന്ന നിമിഷത്തില് ദ്രൗപദി ആദ്യം വിചാരിച്ചു എന്റെ ഭർത്താക്കന്മാർ എന്നെ രക്ഷിക്കുമെന്ന്, സാധിച്ചില്ല. പിന്നീട് വിചാരിച്ചു എന്റെ ഗുരുക്കന്മാർ എന്നെ രക്ഷിക്കുമെന്ന്, അവരും വന്നില്ല. അവസാനം രണ്ട് കൈയും മുകളിലേക്ക് പൊക്കി ദ്രൗപദി എന്താണ്, ഭഗവാനെ വിളിക്കുകയാണ്. മനസ്സുകൊണ്ട് ശരണാഗതി പ്രാപിച്ച് കൃഷ്ണ ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ആ ദുഃഖത്തിൽ വിളിച്ചതാണ് ദ്രൗപദി ഗജേന്ദ്രൻ. അപ്പൊ ദുഃഖത്തിന് ഉദാഹരണം ഈ രണ്ടുപേരാണ്, ഗജേന്ദ്രൻ പിന്നെ ദ്രൗപദി. പിന്നീട് നമ്മൾ പറഞ്ഞു ധനാകാംക്ഷി. ധന എന്ന് പറഞ്ഞ എന്താണ്, നമുക്ക് സമ്പത്തിന് വേണ്ടി വിളിക്കുന്നത് ഭഗവാനെ. അതാരാണ്? ധ്രുവ മഹാരാജാവ്. ഈ ചിത്രത്തിൽ കാണാൻ ധ്രുവ മഹാരാജാവാണ്. അതായത് 5 വയസ്സിന്റെ ബാലകനാണ്. പിന്നെ ഇവിടെ സുഗ്രീവൻ, ശ്രീരാമന്റെ അവതാരത്തിൽ വന്നപ്പോ സുഗ്രീവനാണ്. അപ്പൊ സുഗ്രീവനും ധനകാംക്ഷിക്കുള്ള ഉദാഹരണമാണ് ഈ രണ്ടുപേരും. അപ്പൊ ധ്രുവൻ എന്ന് പറഞ്ഞ ധ്രുവന്റെ കഥ എന്ന് പറഞ്ഞാല് ധ്രുവന്റെ രണ്ടാനമ്മ ധ്രുവനെ വിലക്കുകയാണ്. അതായത് അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പോയ ധ്രുവനെ വിലക്കുകയാണ്. അതായത് നീ എന്റെ മകനായാൽ മാത്രമാണ് നിനക്ക് ഇവിടെ അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാനുള്ള ആ ഒരു യോഗ്യത നിനക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ വിലക്കി വിടാണ് ആ മകനെ. അപ്പൊ മകൻ അമ്മയുടെ അടുത്ത് വന്ന്, സുനീതി എന്ന അമ്മയുടെ അടുത്ത് വന്ന് പറയാണ്, ഇങ്ങനെയൊക്കെ എന്നെ വിലക്കി അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുമ്പോ ആ കുഞ്ഞിനോട് അമ്മ പറഞ്ഞു കൊടുക്കാണ്, സാരമില്ല, നീ ഭഗവാനെ ശരണം പ്രാപിക്കേ എന്ന് പറഞ്ഞു വിടാണ്. അങ്ങനെ ആ കുഞ്ഞ് 5 വയസ്സായ ആ കുഞ്ഞ് കാട്ടിലേക്ക് വന്ന് നാരദമുനിയുടെ ആ ഗൈഡൻസിൽ, അതായത് നാരദമുനിയുടെ നിർദ്ദേശം പ്രകാരം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തപശ്ചര്യങ്ങൾ അനുഷ്ഠിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്താണ്. അങ്ങനെ വിഷ്ണു രൂപത്തിൽ ഭഗവാൻ വന്നു ആ കുഞ്ഞിനെ അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് ധനകാംക്ഷി. കുഞ്ഞെന്താണ്, എന്റെ അച്ഛനേക്കാൾ കൂടുതൽ സമ്പത്ത് ഞാൻ നേടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് അവിടെ തപശ്ചര്യക്ക് പോയത്. പക്ഷെ ഭഗവാനെ കണ്ട നിമിഷം കുഞ്ഞ് എല്ലാം മറന്നു. അപ്പൊ ആഗ്രഹിച്ചത് പോലും ആവശ്യമില്ല കുഞ്ഞിന്. കാരണം ഭഗവാനെ കാണുമ്പോൾ നമുക്ക് ഒന്നിന്റെയും ആവശ്യം തോന്നില്ല. അതാണ്. അടുത്തത് എന്താണ്, സുഗ്രീവൻ എന്താണ്, സ്വന്തം സഹോദരനായ വാലിയെ തോൽപ്പിക്കാനും നഷ്ടപ്പെട്ട രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമനെ ആവശ്യപ്പെട്ടത്. അപ്പൊ ഇവർ രണ്ടുപേരും ധനകാംക്ഷിക്കുള്ള ഉദാഹരണമാണ്. പിന്നെ ഈ ചിത്രത്തിൽ എന്താണ്, പരീക്ഷിത് മഹാരാജാവാണ് നമ്മൾ കാണുന്നത്. ഇവിടെ
ഭാഗവത സപ്താഹം നടക്കാണ്. എന്താണ്? ഭാഗവത സപ്താഹം നടക്കാണ്. പരീക്ഷിത് മഹാരാജാവിനെ ക്ലാസ് എടുക്കുന്നത് ആരാണ് അവിടെ? ശുഖദേവ ഗോസ്വാമി. ശുഖദേവ് ഗോസ്വാമിയാണ് ആ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് കേൾക്കുന്നത് ആരാണ്? പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് ആരാണ്? നമ്മുടെ അർജുനന്റെ പേരക്കുട്ടിയാണ്. അതായത് അഭിമന്യു ഉത്തരയുടെ മകനാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ ഈ പരീക്ഷിത് മഹാരാജാവും പിന്നെ താഴത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? നമുക്ക് ഒരുപാട് ഋഷിമുനികളുണ്ട് ഇവിടെ. ശൗനകാദി മുനികൾ എന്ന് പറയും ഇവരെ. അതായത് ശൗനക എന്ന് പറയുന്ന ഹെഡാണ്. ആ മുനി എന്താ പറയാ, ആ മുനിമാരുടെ ഹെഡ് ആരാണ്? ശൗനക. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഇവര് ജിഗ്നാസു. ഈ രണ്ടുപേരെന്താണ്? പരീക്ഷിത് മഹാരാജാവും ഈ ഋഷിമുനികൾ എന്താണ്? ജിഗ്നാസു. അതിനുള്ള ഉദാഹരണമാണ്. അതായത് ജിഗ്നാസു എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റി, ആകാംക്ഷ. എന്താണ് ഭഗവാന്റെ കാര്യങ്ങള്, എന്താണ് ശ്രീകൃഷ്ണന്റെ കഥകൾ, എന്താണ് ഭാഗവതം, ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷയിൽ വരുന്ന ആൾക്കാരാണ് ഈ രണ്ടുപേരും. അതായത് പരീക്ഷിത് മഹാരാജാവും പിന്നെ ശൗനകാദി മുനികളും. ഇത് ഇതിനുള്ള ഉദാഹരണം. പിന്നെ ലാസ്റ്റ് എന്താണ് നമ്മൾ പറഞ്ഞ? ജ്ഞാനി. ജ്ഞാനിക്ക് ആരാ ഉദാഹരണം? അതായത് അവർക്ക് ഓൾറെഡി എല്ലാ ജ്ഞാനവും ഉണ്ട്. അവർക്കൊന്നും വേണ്ട, ഭഗവാനിൽ ഒന്നും തന്നെ വേണ്ട. അവർക്ക് അറിയാം അവരാരാണെന്നും ഭഗവാൻ ആരാണെന്നും അവർക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വെറും ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുകയാണ്. അവർക്ക് ആ ജ്ഞാനത്തിൽ ഭഗവാനെ ആരാധിക്കുകയാണ്. അങ്ങനെയുള്ളതാരാണ്? ശുഖദേവ് ഗോസ്വാമി. ഇവിടെ ഇരിക്കുന്ന ശുഖദേവ് ഗോസ്വാമിയാണ് ജ്ഞാനിക്കുള്ള ഉദാഹരണം. എന്തുകൊണ്ടാന്ന് വെച്ചാല് ആ ശുഖദേവ് ഗോസ്വാമി ഇത് എന്താണ്? അമ്മ. ശുഖദേവ് ഗോസ്വാമിയുടെ അമ്മയാണ് വ്യാസദേവരുടെ പത്നിയാണ് വാട്ടിക. വ്യാസദേവന്റെ പത്നിയുടെ പേര് വാട്ടിക. അപ്പൊ ഗർഭവതിയായിരിക്കുമ്പോ 16 വർഷം വരെ ആ ഗർഭത്തിൽ തന്നെ ആയിരുന്നു ശുഖദേവ് ഗോസ്വാമി. പുറത്തേക്ക് വരുന്നില്ല. കാരണം പുറത്തേക്ക് വന്നാൽ ഭഗവാന്റെ മായാശക്തിയുണ്ട്, ത്രിഗുണങ്ങളുണ്ട്, സത്വ രജോ തമോ ഗുണങ്ങളുണ്ട്. അതെന്നെ പിടികൂടും, എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞ് ആ അമ്മയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കുകയാണ്. അവസാനം ഭഗവാൻ സ്വയം വന്ന് പറയാണ്, ഒരു പ്രശ്നവുമില്ല, നീ പുറത്തേക്ക് വന്നാലും നിന്നെ മായ പിടികൂടില്ല എന്ന് പറഞ്ഞപ്പോൾ മാത്രം പുറത്തു വരുന്നതാണ് ശുഖദേവ് ഗോസ്വാമി. അപ്പൊ ഈ ശുഖദേവ് ഗോസ്വാമി ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. അപ്പോ 4 ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ദുഃഖത്തിൻ, അതായത് ദുഃഖിതന്റെ ഉദാഹരണം ഗജേന്ദ്ര, ദ്രൗപദി. പിന്നെ ധനകാംക്ഷിക്കുള്ള ഉദാഹരണം ധ്രുവ മഹാരാജാവ്, സുഗ്രീവൻ. പിന്നെ ജിജ്ഞാസുവിനുള്ള ഉദാഹരണം പരീക്ഷിത് മഹാരാജാവും ശൗനകാദി മുനികൾ. ഇത് നൈമിഷാരണ്യം എന്ന ഒരു എന്താ പറയാ, ആ കാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. ഇവര് സൂത ഗോസ്വാമിയാണ് ഭാഗവതം, ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്, ഈ മുനികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ശൗനകാദി മുനികളും പിന്നെന്താ പരീക്ഷിത് മഹാരാജാവും ജിജ്ഞാസുവിനുള്ള ഉദാഹരണമാണ്. പിന്നെ ശുഖദേവ് ഗോസ്വാമി ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. ഇതാണ് ഭഗവാൻ പറഞ്ഞ 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്ത് വരും, 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്ത് വരില്ല. ഇനിയിപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി മഹാത്മാസു ദുർലഭ. അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും ആണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ആർക്കാണ് ഭഗവാനെ ശരണം പ്രാപിക്കാൻ കഴിയുന്നത്? അതായത് ഒരുപാട് ജനന മരണങ്ങൾക്ക് ശേഷം. നമ്മൾ വിചാരിക്കില്ലേ നമുക്കിപ്പൊ തന്നെ ഭഗവാന്റെ ഭക്തി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാൻ പറ്റുന്നുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതാ ഭഗവാൻ പറയുന്നത്, അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം. അതായത് ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞില്ലേ ജനന മരണത്തിന്റെ ആ ചക്രത്തിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ വന്നു പോയതിനു ശേഷം മാത്രമാണ് നമുക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊരു ഭാഗ്യം ഭഗവാൻ തരുന്നതാണ്. അല്ലാതെ നമുക്ക് കിട്ടുന്ന യോഗ്യത അല്ലാതെ ഭഗവാൻ നമുക്ക് തരുന്ന ഒരു കാരുണ്യമാണ്, കരുണ. അപ്പൊ അതാ ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്? ജ്ഞാനവാനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരുപാട് ജ്ഞാനമുണ്ട്. കാരണം അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം ചിന്തിക്കും ഭഗവാൻ വാസുദേവ സർവമിതി, ഭഗവാൻ വാസുദേവനാണ്, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമായ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യും? ഉടനടി അവരെന്ത് ചെയ്യും? അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അവർ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്ന ആൾക്കാരാണ്. എങ്ങനെയുള്ളവർക്ക്? ഒരുപാട് ജനന മരണങ്ങൾക്ക് ശേഷം ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അവർക്ക് മാത്രമേ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവര് മാത്രമേ ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഈ ജന്മത്തിൽ ഭഗവാനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എത്രയോ മുൻജന്മത്തിൽ നമ്മൾ ഭഗവാന്റെ ഭക്തി നമുക്ക് ചെയ്തിട്ടുണ്ടാവും, കുറച്ചെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സുഹൃതം നമ്മൾ ആർജിച്ചിട്ടുണ്ടാവും. ആ മുൻജന്മ സുഹൃതം കൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഈ ജന്മത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാനി യഥാ സ്വയാ. ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ എന്താണ്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ആരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്? അതായത് ആർക്കാണ് ഭൗതികമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, അതായത് ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരു എന്താ പറയാ, അതിനൊരു അവസാനമില്ല. നമുക്ക് ഒരു ആഗ്രഹം ഭഗവാൻ നിറവേറ്റി തന്ന നമുക്ക് എന്താണ് അടുത്ത ആഗ്രഹം തുടങ്ങും, അല്ലെ? അതെ. അപ്പൊ ഇങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നമ്മൾ ആരെയാ പിടിക്കുക? നമ്മൾ ദേവന്മാരെ പിടിക്കും. അതാണ് പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത് ആരാണ്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അതായത് നമുക്കുള്ള ജ്ഞാനമുണ്ട്, പക്ഷെ നമുക്ക് ആ ജ്ഞാനത്തിൽ മനസ്സിലാകുന്നില്ല ദേവോത്തമ പുരുഷനായ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്നുള്ള ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ജ്ഞാനം അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ ആഗ്രഹം മൂലമാണ്. അപ്പൊ നമുക്ക് ആ ആഗ്രഹങ്ങളെ നടത്തി തരാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെ പോകുന്നു? ദേവന്മാരുടെ അടുത്തേക്ക് നമ്മൾ പോകുന്നു, അവരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതായത് നമ്മൾ ശാസ്ത്രം അനുസരിച്ചോ സാധുക്കളെ അനുസരിച്ചോ അല്ലെങ്കിൽ ഗുരു പറഞ്ഞതുപോലെ ഒന്നും നമ്മൾ ചെയ്യില്ല. നമുക്ക് തന്നിഷ്ടം പോലെ ഇപ്പൊ നമ്മളോട് നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, നമ്മൾ എങ്ങനെയൊക്കെയോ ദേവന്മാരെ ആരാധിക്കുന്നു. ഇത് ആര് പറഞ്ഞു തന്നു? ഇത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇതിനെന്താ കാരണം എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. ആരോ പറഞ്ഞു, അവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ചെയ്യുന്നുണ്ട്. ഈ രീതിയിലുള്ള ചിന്താഗതിയായിരിക്കും. അതായത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഓരോ നിയമങ്ങളാണ്. അതായത് ഇത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. ഇതിപ്പോ നമ്മുടെ സാധുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നമുക്ക് തോന്നിയ രീതിയിൽ നമ്മൾ തന്നെ സ്വയം നിയമങ്ങൾ ഉണ്ടാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ നമ്മൾ ദേവന്മാരെ ആരാധിക്കാൻ തുടങ്ങും. ഇതാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ഭൗതിക അഭിലാഷ, അതായത് നമ്മുടെ ഈ ഭൗതിക ആഗ്രഹങ്ങളാണ് നമ്മുടെ ആ ശരിയായ ജ്ഞാനത്തെ അത് അപഹരിക്കുകയാണ് ചെയ്യുന്നത്, ആഗ്രഹം മൂലം. ഇപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയുള്ളതാണ്? ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുമ്പോൾ നമുക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് കിട്ടുന്നത്? അതായത് അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം ദേവാൻ ദേവയജോയാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അതായത് വിഡ്ഢികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത് എന്ന് പറയുന്നു. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും. നമ്മൾ പറയില്ലേ, തുച്ഛവും ക്ഷണികവും. രണ്ട് കാര്യം ഭഗവാൻ പറയുന്നു. ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയുള്ളതാണ്? തുച്ഛമായിരിക്കും, അത് ക്ഷണികമായിരിക്കും. കാരണം ദേവന്മാർ ആരാണ്? ഭഗവാന്റെ ഓരോ ശരീരഭാഗങ്ങളാണ് ദേവന്മാര്. ഭഗവാന്റെ പ്രതിനിധികളാണ്, റെപ്രസെന്റേറ്റീവ്സ് ആണ്. അവർക്ക് സ്വന്തം ഇഷ്ടം പോലെ ചെയ്യാൻ എന്താ പറയാ, യാതൊരു റൈറ്റ്സും ഇല്ല. അവരെന്താ ചെയ്യുന്നത്? അവർ ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെ പറയുന്നു അതനുസരിച്ച് കേൾക്കാനേ അവർക്ക് പറ്റുള്ളൂ. അവർക്ക് എന്തെങ്കിലും ഇപ്പൊ വരം തരുന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ എന്താ പറയാ ഇച്ഛ പോലെ മാത്രമേ അവർക്ക് നീങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതാ പറയുന്നത്, തുച്ഛവും ക്ഷണികവും. അവർ തരുന്ന വരങ്ങൾ എങ്ങനെയായിരിക്കും? തുച്ഛമായിരിക്കും, അതായത് ലിമിറ്റഡ്. പിന്നെ ക്ഷണികം എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിരിക്കും, അത് പെർമനന്റ്, ശാശ്വതമായ ഫലം അവർക്ക് തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയാം മുക്തി പ്രദാത മുകുന്ദ. മുകുന്ദ ആരാണ്? ശ്രീകൃഷ്ണൻ. അപ്പൊ മുക്തി ആര് തരും? മുകുന്ദന് മാത്രമേ തരാൻ പറ്റുള്ളൂ. മുക്തി പ്രദാത മുകുന്ദാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തും. അപ്പൊ ഓരോ ദേവന്മാർക്ക് ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ ആരൊക്കെ ഏതൊക്കെ ദേവന്മാരെയാണ് പൂജിക്കുന്നത് അവർ ആ ലോകത്തിൽ എത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. നമ്മൾ ഏത് ദേവന്റെ ലോകത്തിൽ എത്തിയാലും അതൊക്കെ ഓരോ സ്ഥാനമാണ്. നമ്മൾ പറഞ്ഞു, അത് സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, ഇന്ദ്രൻ, വായു, അഗ്നി, വരുണൻ, ഏത് ദേവന്മാരെ ആയാലും അതൊക്കെ ടെമ്പററി പൊസിഷൻസ് ആണ്. അത് പ്രളയം സംഭവിക്കുമ്പോൾ എല്ലാതും ഭഗവാന്റെ അത് ഗർഭോദകശ ആ വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് പോവാണ്, ഭഗവാന്റെ ഉദരത്തിലേക്ക് പോവാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്? എല്ലാം ടെമ്പററിയാണ്, ശാശ്വതമല്ല. പക്ഷെ ആരാണോ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നത്, ദേവൻ, അപ്പൊ എന്താണ് അവർക്ക് കിട്ടുന്നത്? എന്താണ് ഭഗവാൻ പറഞ്ഞത്? പരമമായ, ഭഗവാന്റെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. സാധാരണമായി നമ്മൾ ഒരു ദേവനെ ആരാധിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാൻ സച്ചിദാനന്ദനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ്? സച്ചിദാനന്ദ വിഗ്രഹമാണ്. ആ സച്ചിദാനന്ദനെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന ആ ഫലവും രണ്ടും വ്യത്യസ്തമാണ്. കാരണം ഭഗവാനെ ആരാധിക്കുമ്പോൾ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നു. അത് നമുക്ക് നാളത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഭഗവാന്റെ ധാമം ശാശ്വതമാണ്. ആ ധാമത്തിൽ എത്തിയാൽ തിരിച്ചു വരവില്ല. പക്ഷെ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തിയാലും നമ്മൾ വീണ്ടും വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യം വരുന്നു. അത് നമുക്ക് നാളത്തെ
അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ വരദാനങ്ങൾക്ക് എണ്ണമില്ല. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ കൊടുക്കുന്ന വരങ്ങൾക്ക് എണ്ണമില്ല. കാരണം മറ്റുള്ളവർക്ക് എന്താണ് തുച്ഛവും ക്ഷണികവും, അവർക്ക് ലിമിറ്റഡ് ആണ്, അവർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരുണ്യം അതിരറ്റതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. അതാണ് ഇവിടെ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജവ്യയം. ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഭഗവാൻ പറയുന്നു, ആരൊക്കെ ഇപ്പൊ നമുക്ക് ബുദ്ധി ഇല്ലാത്തവരെന്ന് പറഞ്ഞ് നമുക്ക് ബുദ്ധി ഉണ്ടാവും, ഭൗതികമായിട്ടുള്ള ബുദ്ധി കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്, നമുക്കൊരു ഗുരു വേണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ഒരു ശാസ്ത്രമാണ്, ധർമ്മഗ്രന്ഥമാണ്, ഇത് പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കണ്ണിലൂടെയാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ എന്താണ് ശാസ്ത്ര ചക്ഷു എന്ന് പറയും. ശാസ്ത്ര ചക്ഷു എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ബുദ്ധി ഇല്ലാത്തവർക്ക് മൂഢന്മാർക്ക് എന്നെ ഒരിക്കലും ഞാൻ പ്രത്യക്ഷനാവില്ല. കാരണം എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ, അത് അന്തരംഗ ശക്തിയാണ് ഭഗവാന്റെ, അത് അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. ഇപ്പൊ നമ്മൾ പറയില്ലേ ഒരു കർട്ടൻ, ഭഗവാനും നമ്മളും തമ്മിൽ എന്താണ് ഒരു കർട്ടൻ ഉണ്ട്. ആ കർട്ടൻ എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ. യോഗമായ മറച്ചു പിടിക്കുകയാണ് ഭഗവാനെ, നമുക്ക് കാണിച്ചു തരില്ല. കാരണം നമ്മൾ എപ്പോഴാണോ ഈ 3 ഗുണങ്ങൾക്കും അതീതരായി ഉയരുന്നത്, അതായത് ശുദ്ധ സത്വത്തിൽ എത്തുന്നത്, അപ്പോഴെന്താണ് ഈ കർട്ടൻ സ്വയം നീങ്ങുകയും ചെയ്യും. അപ്പൊ എന്താണ്? നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അതാണ് പറയുന്നത്, തന്മൂലം അജനും അവ്യയനുമായ ഞാൻ എന്ന് അവർ അറിയുന്നതുമില്ല. അജൻ എന്ന് പറഞ്ഞാൽ ജനനം ഇല്ലാത്തതാണ്. ഭഗവാന് ജനന മരണങ്ങളില്ല. അവ്യയം എന്ന് പറഞ്ഞാൽ നാശരഹിതനാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള എന്നെ മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയപ്പോഴാണ് നമ്മൾ ഗുണാതീതരാവണം. അല്ലെങ്കിൽ എന്താണ്? ഭഗവാന്റെ യോഗമായ നമ്മളെ ഭഗവാനെ മറച്ചു പിടിക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റില്ല ഭഗവാനെ. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. പറയുന്നു ഇവിടെ ഭഗവാൻ പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. ഭഗവാൻ എന്താണ്? പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, എന്താണ് വർത്തമാനത്തിൽ എന്ത് സംഭവിക്കുന്നു, ഭാവിയിൽ എന്താകും, ഇനിയിപ്പോ ഭൂതകാലത്തിൽ എന്താ സംഭവിച്ചത്, എല്ലാം ഭഗവാൻ അറിയാം. ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുള്ളത് കൊണ്ട് ഭഗവാന് ഓരോരുത്തരുടെ കാര്യവും ഭഗവാന് മനസ്സിലാകും. ഭഗവാൻ പറയുന്നു, എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. ഭഗവാന് നമ്മൾ ഓരോരുത്തരും അറിയാം. എന്തുകൊണ്ടാ? നമ്മൾ ഏത് യോനിയിൽ പൊക്കോട്ടെ, ഇപ്പൊ നമ്മളിപ്പോ മനുഷ്യ യോനിയിലുണ്ട്, അടുത്തത് നമുക്ക് ഒരു നായയായാലും നമ്മളൊരു പൂച്ചയായാലും ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്. ഭഗവാൻ എല്ലായിടത്തും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. ഏതൊരു നമ്മൾ ജന്മം സ്വീകരിച്ചാലും ഭഗവാനെ നമ്മളൊക്കെ നല്ലതുപോലെ പരിചയമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ നമുക്ക് മറ്റുള്ളവരെ നമുക്ക് പറഞ്ഞു പറ്റിക്കാൻ പറ്റും, നമ്മൾക്ക് മറ്റുള്ളവരോട് കള്ളം പറയാൻ പറ്റും, പക്ഷെ ഭഗവാനോട് കള്ളം പറയാൻ പറ്റില്ല. കാരണം ഉള്ളിൽ തന്നെ പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഓരോ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, എല്ലാത്തിനും ഭഗവാൻ എന്താണ്? സാക്ഷ്യം വഹിക്കുകയാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയണു, എനിക്ക് എല്ലാവരെയും അറിയാം, പക്ഷെ എന്നെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റില്ല. കാരണം അത് ഭഗവാൻ തന്നെ കനിയണം. ഭഗവാൻ നമുക്ക് എത്രത്തോളം നമുക്ക് അനുഗ്രഹിച്ച് നമുക്ക് ആ കാരുണ്യം തരുവോ അത്ര മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം യഥാമാം പ്രപദ്യന്തെ, ഭഗവാനെ നമ്മൾ ഏത് രീതിയിൽ ശരണം പ്രാപിക്കുന്നോ ആ രീതിയിൽ മാത്രമേ നമുക്ക് ഭഗവാൻ തരുന്നുള്ളൂ. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വ മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവജന്മ, ഇപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്? അതായത് ഭഗവാൻ എങ്ങനെയാണ് എല്ലാവർക്കും കിട്ടുക, ഭഗവാൻ എങ്ങനെ കിട്ടുക നമുക്ക്, അതാണ് പറഞ്ഞിരുന്നത്. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക്, അതായത് നമ്മൾ ഒരുപാട് പൂർവ്വജന്മത്തിൽ, നമുക്കറിയില്ല, ഒരുപാട് പൂർവ്വജന്മത്തിൽ പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ ഈ ജന്മത്തിലും നമ്മൾ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്? അവരുടെ പാപഫലങ്ങളെല്ലാം നിർമാർജനം ചെയ്ത് നമ്മുടെ പാപഫലങ്ങളെല്ലാം നീങ്ങി മാറിയിട്ട് അപ്പൊ എന്താണ്? ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സുഖ ദുഃഖം, ലാഭം നഷ്ടം, ജയം തോൽവി, ഇതൊക്കെ ദ്വന്ദ്വങ്ങളാണ്. അപ്പൊ ഈ ദ്വന്ദ്വങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരാകണം. വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹങ്ങൾ, അതിയായ ആഗ്രഹങ്ങൾ, നമുക്കല്ലേ ഒന്ന് കഴിഞ്ഞ മറ്റൊന്ന് ഇനിങ്ങനെ ആഗ്രഹങ്ങൾക്ക് നമുക്ക് അവസാനമില്ല. പക്ഷെ ആ ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ, ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വിശ്വാസം ഉണ്ടായിരിക്കണം,
പൂർണ്ണ വിശ്വാസം ഭഗവാനിൽ അർപ്പിച്ച് ദൃഢനിശ്ചയം നിശ്ചയദാർഢ്യത്തോടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം. അതാണ് ഭഗവാൻ പറയുന്നത്, എന്റെ സേവനത്തിൽ മുഴുകും. ആര്? എങ്ങനെയുള്ളവർക്കാണ്? പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പാപങ്ങളൊക്കെ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറയൂ. ഹരേ കൃഷ്ണ. മാതാജി, നമുക്ക് 4:30 സത്സംഗം ഉണ്ട്, എല്ലാവരോടും ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞു. ക്ലാസ് ലാസ്റ്റ് ശ്ലോകമാണ്. ലിങ്ക് ഇട്ടിട്ടുണ്ട്. പൂർവ്വജന്മങ്ങളിലും അപ്പൊ ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുള്ളവരും അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ആ പാപഫലങ്ങളെല്ലാം നീങ്ങിക്കിട്ടി പിന്നെ ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് നമ്മൾ ഫ്രീ ആവുമ്പോ, അതായത് വിമുക്തരാകുമ്പോ എന്താണ്? അങ്ങനെയുള്ളവർക്ക് എന്താണ്? നിശ്ചയദാർഢ്യത്തോടെ നമ്മൾ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ലാസ്റ്റ് ശ്ലോകമാണ്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചൈവിദുഹു പ്രയാണകാലേ ച മാമപി തേ വിധുർയുക്ത ചേതസാഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയവർക്ക് എന്താണ്? മരണസമയത്ത് പോലും എന്നെ സ്മരിക്കാൻ. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ മരണസമയത്ത് സ്മരിക്കാൻ പറ്റുക? അങ്ങനെ അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അതായത് ആർക്കാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? ഏത് രീതിയിൽ മനസ്സിലാക്കണം? നമ്മൾ അതായത് എന്താണ്? ഭൗതിക പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും ആരാണ്? ഭഗവാൻ നിയന്താവ്. നമ്മൾ 5:29 മനസ്സിലാക്കി. ഇപ്പൊ പരമ നിയന്താവും ഭോക്താവും ആരാണ്? ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലാകുന്നു? പിന്നെ അതേപോലെ ആരൊക്കെ ഈ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കി ആ ഒരു എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം, അതായത് എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള, അതാണ് കൃഷ്ണാവബോധം നമ്മൾ പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം പുലർത്തുന്ന ആൾക്ക് എന്താണ്? മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റുമെന്ന് പറയാണ്. അപ്പോ നമ്മൾ ചിന്തിക്കുക ഓക്കെ സാരമില്ല, നമ്മുടെ ആ ജീവിതകാലം മുഴുവനും നമ്മൾ ഇങ്ങനെ കഴിഞ്ഞുകൂടിയിട്ട് നമ്മൾ ചിന്തിക്കും മരണസമയത്ത് ഭഗവാനെ ഓർക്കുക, അല്ലാതെ ഞാൻ ചെയ്തോളാം. അങ്ങനെ സംഭവിക്കില്ല. കാരണം മരണസമയത്ത് എങ്ങനെ ഭഗവാനെ ഓർമ്മ വരും? കാരണം നമ്മൾ നിരന്തരം എന്ത് പരിശീലിക്കോ അത് മാത്രമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതായത് നമ്മളിപ്പോ നിരന്തരം ആരെക്കുറിച്ച് കേൾക്കുന്നു, എന്ത് കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നത് അത് മാത്രമാണ് നമുക്ക് മരണസമയത്ത് ഓർമ്മയായിട്ട് വരുന്നത്. സാധാരണയായിട്ട് നമുക്ക് എന്താണ്? നമ്മുടെ ഈ ചിന്താഗതി എപ്പോഴും എന്തായിരിക്കും? നമ്മുടെ കുടുംബം, നമ്മുടെ ആ ഒരു എന്താ പറയാ പ്രോപ്പർട്ടി, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, ഇതൊക്കെയാണ് നമുക്ക് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പൊ എന്താണ്? മരണസമയത്ത് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഓർമ്മയായിട്ട് വരുന്നത്. പക്ഷെ ഭഗവാനെ ഓർക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ പ്രയത്നം, അതായത് പരിശീലനം കൊണ്ട് അത് നിരന്തരം വേണം, അത് എപ്പോഴും വേണം. ഒരു ദിവസം ഓർക്കുക, ഇനിയിപ്പോ 4 ദിവസം കഴിഞ്ഞിട്ട്, അങ്ങനെയല്ല. നിരന്തരം നമ്മൾ നാമജപത്തിലൂടെ നമ്മൾ ഭഗവാന് സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ്? ഭഗവാൻ നമ്മുടെ ഓർമ്മയിൽ വരും. അത് നമുക്ക് എന്താണ്? അപ്പൊ പതിയെ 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 നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ ഒരാളായി മാറും. നമ്മുടെ ആ സ്മരണയിൽ ഭഗവാൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ജീവൻ ത്യാഗം ചെയ്യുമ്പോ എന്താണ്? തീർച്ചയായിട്ടും മരണസമയത്ത് ഭഗവാൻ വരുന്നുണ്ട് നമ്മുടെ ഓർമ്മയായിട്ട്. ഭഗവാൻ അതായത് ഭഗവാൻ വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ നാരദരോട് പറയുന്നുണ്ട്, ഇനിയിപ്പോ ജീവിതകാലം മുഴുവനും എന്നെ ഓർത്ത ഒരു ഭക്തന് അഥവാ മരണസമയത്തിൽ എന്നെ ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ഭക്തൻ എന്നെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ ഓർമ്മയായി ആ ഭക്തന്റെ അടുത്തേക്ക് ഞാൻ ചെല്ലുന്നു. അതായത് പറയുന്നു, യദി വാതാദി ദോഷേണ മദ്ഭക്തോ മാം ച ന സ്മരേത് അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതിം. അതായത് ജീവിതകാലം മുഴുവനും എനിക്ക് വേണ്ടി മാറ്റിവെച്ച് എന്നെ തന്നെ ഓർത്തുകൊണ്ട് എനിക്ക് വേണ്ടി സേവനങ്ങൾ അനുഷ്ഠിച്ച ഭക്തൻ ഇനിയിപ്പോ അവസാന നിമിഷത്ത് ഒരുപക്ഷെ നമുക്കറിയാം കഫ വാത പിത്തം, നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ആ ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മരണസമയത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് എവിടെയാ ഭഗവാനെ ഓർമ്മ വരിക? നമുക്ക് ഓർമ്മ വരാൻ സാധ്യയില്ല. പക്ഷെ ഭഗവാൻ പറയുന്നു, ആ ജീവിതകാലം മുഴുവനും ഓർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ തന്നെ നമുക്ക് ഓർമ്മയായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നന്ദി ഹരേ കൃഷ്ണ മാതാജി. ഈ ഹരേ പക്ഷി കൃഷ്ണ. മൃഗാദികൾക്കൊന്നും പിന്നെ ദുഷ്കർമ്മം ഒന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ അവർക്കില്ല. അപ്പൊ അവര് അവർക്കില്ല. മരിച്ചു കഴിഞ്ഞാൽ അവര് പിന്നെ ഇല്ലാതായാൽ പിന്നെ അവർക്ക് എങ്ങനെ മനുഷ്യജന്മം കിട്ടും? അതൊക്കെ ഭഗവാന്റെ ഒരു നമ്മൾ പറഞ്ഞില്ലേ സൈക്കിൾ ഓഫ് ഇവല്യൂഷൻ ഉണ്ട്. ആ സൈക്കിൾ ഓഫ് ഇവല്യൂഷനിൽ ഭഗവാൻ എന്താണ് ആ ഒരു ആവർത്തനം, ആ ചക്രത്തിന്റെ ആവർത്തനം ഉണ്ടാവും. അവര് പക്ഷികളാവട്ടെ മൃഗങ്ങളാവട്ടെ അവരൊരു കർമ്മങ്ങൾ ചെയ്യുന്നില്ല. മനുഷ്യന്മാരെ പോലെ അവര് കർമ്മങ്ങൾ ചെയ്യുന്നില്ല. അതാണ് വ്യത്യാസം മാതാജി. അത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ആ ഒരു ഇതില്ല, എന്താ പറയാ, നമ്മൾ പറയുന്നില്ലേ ആ കർമ്മബന്ധനം അവർക്കില്ല.
പക്ഷികൾക്കും മൃഗങ്ങൾക്കും കർമ്മബന്ധനമില്ല. അപ്പൊ ഈ അത് നമ്മൾ സൈക്കിളിൽ അവര് പിന്നെ